Hare Krishna. Hare Krishna. Hare Krishna Mataji. Hare Krishna. Hare Krishna. മാതാജി എല്ലാവർക്കും പ്രണാമം. ഇന്ന് മാതാജിയുടെ പേരെന്താ HP എന്നിട്ടിരിക്കുന്നേ? പറഞ്ഞു മുത്തുലക്ഷ്മി പറഞ്ഞു. മുത്തുലക്ഷ്മി അല്ല, മാതാജിയുടെ പേരെന്താ ഒരു ഓർമ്മ ഇന്നലെ ഇത്തിരി ഓർമ്മ വരുന്നില്ല പേര്. ഇന്നലെ എന്നോട് പേഴ്സണൽ ഡീറ്റെയിൽസ് പറയാൻ പറഞ്ഞ മാതാജിയുടെ പേരെന്താ? മാതാജി മ്യൂട്ടാണ്. മൈക്ക് ഓഫാ മാതാജിയുടെ പേര്. മാതാജിയുടെ പേര് ഫോണിന്റെ പേര് HP എന്നാണ് എടുക്കുന്നത്, മാതാജിയുടെ പേരല്ല. ഹരേ കൃഷ്ണ. നമുക്ക് 3 മണിയായി അല്ലെ? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ ഹരേ. ശ്രീ രാധാഗോവിന്ദ ടെമ്പിൾ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. 1 മിനിറ്റ് 1 സെക്കൻഡ് കേട്ടോ. ഹരേ കൃഷ്ണ. സോറി. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് അധ്യായം 2 ഭഗവത്ഗീത. ഏതാണ് രണ്ടാമത്തെ അധ്യായത്തിന്റെ പേര്? ബുക്കുള്ളവർ നോക്കിയോ? ഗീതാവിഷയ സംഗ്രഹം അല്ലെ? ഗീതാവിഷയ സംഗ്രഹം രണ്ടാമത്തെ അധ്യായം. സാഖ്യയോഗം. സാഖ്യയോഗം എന്നും പറയാം. അപ്പൊ അതിനു മുന്നേ നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ എന്തൊക്കെയാ പഠിച്ചത്? ഇന്നലത്തെ അധ്യായത്തിൽ എന്തൊക്കെയാ പഠിച്ചത്? ഇന്നലെല്ലാം മനസ്സിലാക്കിയിട്ട് പോയവരാണ് നമ്മളൊക്കെ. ക്ലാസ് കേൾക്കാൻ പറ്റില്ലേ മാതാജി? പഠിച്ചു രാഷ്ട്രീയ സഞ്ജയനോട് ചോദിക്കണ ചോദ്യങ്ങൾ. അതെ, ധൃതരാഷ്ട്രസഞ്ജയനോട് ചോദിക്കുകയാണ് അല്ലെ, എന്താണ് എന്റെ മക്കൾക്കും പാണ്ഡുപുത്രർക്കും എന്താണ് സംഭവിച്ചത്, എന്താണ് എന്റെ മക്കൾക്ക് എന്ത് പറ്റിയെന്നാണ് ധൃതരാഷ്ട്രക്ക് അറിയേണ്ടതായിരുന്നത് അല്ലെ. അപ്പൊ അവിടെ നിന്നാണ് നമ്മളെ ഭഗവത്ഗീത തുടങ്ങുന്നത്. അപ്പൊ സഞ്ജയൻ പറഞ്ഞു കൊടുക്കുന്നതാണ് അല്ലെ, ധൃതരാഷ്ട്രോട് പറയുന്നതായിട്ടാണ് പറയുന്നത്. അതിനുശേഷം പിന്നെ നമ്മൾ എന്ത് കണ്ടു? പിന്നെ ദുര്യോധനൻ ഗുരുവിന്റെ അടുത്ത് അവിടെ ആരൊക്കെയാണ് യുദ്ധഭൂമിയിൽ വന്നിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം ഭഗവാന്റെ ശംഖുകളെ കുറിച്ച് പറഞ്ഞു. പിന്നെ അതിനുശേഷം പിന്നെ വേറെന്താ? അർജുനന്റെ ദുഃഖത്തിന്റെ 5 കാരണങ്ങൾ കണ്ടു നമ്മൾ ഇന്നലെ. എന്തൊക്കെയായിരുന്നു 5 കാരണങ്ങള്? ഹൃദയത്വം, ഭൗതികമായ പാപം,
ആ, കുടുംബ പാപം, പാരമ്പര്യം കുടുംബ പാരമ്പര്യം, തീരുമാനം എടുക്കാനാവാത്ത അവസ്ഥ. എടുക്കാനാവാത്ത അഞ്ചെണ്ണം ഉണ്ടല്ലോ, ഒരെണ്ണം വിട്ടുവല്ലോ. ഭൗതിക ഏതാണ്ട് സുഖാനുഭവം. വിട്ടു. ഒന്ന് ഭൗതിക ഫസ്റ്റ് സുഖാനുഭവങ്ങൾ. മൃദുല ഹൃദയത്വം, മറ്റുള്ളവരുടെ സുഖാനുഭവങ്ങൾ, പാപം, പാപം, കുടുംബ പാരമ്പര്യം, തീരുമാനമെടുക്കാനാവാത്ത അവസ്ഥ. അവസ്ഥ. 5 കാരണങ്ങൾ അല്ലെ? അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാനായിട്ട് ഭഗവാനോട് പറയുന്ന 5 കാരണങ്ങളാണ്. കാരണം ഉണ്ടാക്കി നമ്മൾ ചെയ്യില്ല. ഒരു കാര്യം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാരണങ്ങൾ ഉണ്ടാക്കി പറഞ്ഞ് നമ്മൾ അത് ചെയ്യാതിരിക്കാൻ നോക്കുക. അതേപോലെ തന്നെ അർജുനനും ഭഗവാന്റെ അടുത്ത് പറയാണ്. കാരണം ഇഷ്ടമില്ലാത്തൊരു കാര്യം ചെയ്യാതിരിക്കാൻ വേണ്ടി നമ്മൾ അങ്ങനെ തന്നെ അല്ലെ, എങ്ങനെയൊക്കെ നമ്മൾ കാരണം ഉണ്ടാക്കുക, അതൊക്കെ ചെയ്യും. അതേപോലെ തന്നെയാണ് അർജുനന് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് അവർക്ക് ഭഗവാൻ ആ കാരണങ്ങൾക്കൊക്കെ ഉള്ള മറുപടി 2ാമത്തെ അധ്യായത്തിൽ കൊടുക്കും. നമ്മളെ പോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യൂല എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാതിരിക്കാനായിട്ട് കുറെ കാരണങ്ങൾ നമ്മൾ പറയും. അത് പ്രശ്നമാണ്, ഇത് പ്രശ്നമാണ്, പ്രശ്നം മാത്രമേ ഉണ്ടാവുള്ളൂ അപ്പൊ നമുക്ക്. അതേപോലെ തന്നെയാണ് അർജുനൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഭഗവാൻ അതൊക്കെ കേട്ടു. ഇനി ഇന്നാണ് ഭഗവാൻ അതിനുള്ളൊക്കെ ഉത്തരം കൊടുക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അർജുനൻ വിജയിക്കും എന്ന് ഉറപ്പുള്ള കാരണങ്ങൾ നമ്മൾ കണ്ടു. 9 കാരണങ്ങൾ പറഞ്ഞു അർജുനൻ വിജയിക്കും ഉറപ്പായിട്ടുള്ളത്. എന്തൊക്കെയായിരുന്നു? ധർമ്മഭൂമി, ധർമ്മശേഷം, കൊടിയടയാളം, കൊടിയിൽ ഹനുമാന്റെ കപിധ്വജ, ശംഖനാദം, ഗാണ്ഡീവം, തെക്തജീവിതം, ജീവിതം, മോക്ഷ ഏകാദശി, ഭാഗ്യലക്ഷ്മി, ഭാഗ്യലക്ഷ്മി, ഋഷികേശം. ഋഷികേശം. ഋഷികേശൻ. 9 എണ്ണായോ കാരണങ്ങള്? കിട്ടിമുഴേ. 9. പിന്നെ വേറെ നമ്മൾ അതിൽ വേറൊരു കാര്യം കൂടി പഠിച്ചു. ശാസ്ത്രപ്രകാരം 6 തരത്തിലുള്ള അക്രമികളെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. വിഷം കൊടുക്കുന്നവര്, വെക്കുന്നവര്, ആയുധങ്ങൾ കൊണ്ട് സ്വത്ത് കൊള്ളയടിക്കുന്നവർ, ഭൂമി കയ്യേറുന്നവൻ, ഏറുന്നവർ, അന്യന്റെ ഭാര്യയെ അപ്പൊ ഇന്നലത്തെ അധ്യായം എല്ലാവർക്കും മനസ്സിലായോ? ആദ്യമായിട്ട് ഭഗവത്ഗീത പഠിച്ചവർക്ക് മനസ്സിലായോ? അല്ലാത്തവർ കുറച്ച് കേട്ടവർക്കല്ല, ആദ്യമായിട്ട് ഭഗവത്ഗീത പഠിച്ചവർക്ക് മനസ്സിലായോ? എന്താ പറഞ്ഞത്? മനസ്സിലായി. എന്തെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ചോദിക്കണം കേട്ടോ. അപ്പൊ നമ്മളിന്ന് അധ്യായം 2ലേക്ക് കടക്കാണ്. 1ാമത്തെ അധ്യായം നമ്മൾ ഒരുവിധം നമുക്ക് അറിഞ്ഞു. 2ാമത്തെ അധ്യായം തൊട്ടാണ് നമ്മൾ കുറച്ച് ശ്രദ്ധിച്ചിരിക്കേണ്ടത്. 1ാമത്തെ അധ്യായത്തിൽ അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല. കാരണം ഭഗവാന്റെ അർജുനന്റെ സങ്കടം മാത്രമാണ് അതിൽ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് സങ്കടം കേൾക്കുമ്പോൾ നമുക്ക് വേഗം മനസ്സിലാവും. ഇത് തന്നെ നമ്മളെ സ്ഥിരം ഇത് തന്നെയല്ല നമുക്കുള്ളത്. അതുകൊണ്ട് ഇനി 2ാമത്തെ അധ്യായത്തില് ഗീതാവിഷയ സംഗ്രഹം. ഗീതാവിഷയ സംഗ്രഹം എന്ന് പറഞ്ഞാല് ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഭഗവത്ഗീതയുടെ ഒരു സംഗ്രഹമാണ് അവിടെ. 18 അധ്യായത്തിൽ നമ്മൾ ഇന്നലെ പറഞ്ഞു. ആദ്യത്തെ 3 അധ്യായം ഏത് യോഗമായിരുന്നു? ആദ്യത്തെ 6 അധ്യായം കർമ്മയോഗം, പിന്നത്തെ 3 അധ്യായം, പിന്നത്തെ ജ്ഞാനയോഗം. അപ്പൊ അർജുനൻ ഇന്ന് ഭഗവാൻ ഈ 18 അധ്യായത്തില് നമ്മൾ പറഞ്ഞു അല്ലെ, കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം, ഈ 3 യോഗവും അർജുനന് ഇന്ന് ഭഗവാൻ ഈ 2ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. 3 യോഗങ്ങളെ കുറിച്ചും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അർജുനന്റെ ഇന്നലത്തെ പറഞ്ഞ ആ കാരണങ്ങൾക്ക് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഭഗവാൻ ഇന്ന് ഭക്തിയോഗത്തെ കുറിച്ച് പറയുന്നു, കർമ്മയോഗത്തെ കുറിച്ച് പറയുന്നു, ജ്ഞാനയോഗത്തെ കുറിച്ച് പറയുന്നു. അതുകൊണ്ടാണ് ഈ അധ്യായത്തിന് ശ്രീല പ്രഭുപാദർ ഗീതാവിഷയ സംഗ്രഹം എന്നൊരു പേര് കൂടി ഇതിന് കൊടുക്കാനായിട്ട് കാരണം. ഈ അധ്യായം ഇത്തിരി വലിയൊരു അധ്യായമാണിത്. കുറച്ച് പെട്ടെന്നായിട്ട് കുറച്ച് വലിയ വലിയ കാര്യങ്ങളാണ് നമുക്ക് ഈ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ ഇത്തിരി ദഹിക്കാൻ കുറച്ചൊരു പാടായിരിക്കും നമുക്ക് ചിലപ്പോ. അപ്പൊ അത് കാരണം കൊണ്ട് ഉറക്കം വരുന്നവരൊക്കെ മുഖം കഴുകി വന്ന് ശ്രദ്ധിച്ചിരിക്കാം ക്ലാസ്സിൽ. ഇടയ്ക്ക് ഉറക്കം വരുന്നു തോന്നിക്കഴിഞ്ഞാൽ മാതാജി എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ മതി. അപ്പൊ നമുക്കൊന്നൊരു ജസ്റ്റ് ഒരു ബ്രേക്ക് എടുത്തിട്ട് വീണ്ടും തുടങ്ങാം കേട്ടോ. അങ്ങനെ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ, കാരണം നമുക്ക് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം ഒരു മഹാമന്ത്രം ചൊല്ലിയിട്ട് തുടങ്ങിയാലും ജസ്റ്റ് ഒന്ന് ബ്രേക്ക് എടുക്കുക, അത്രേ ഉള്ളൂ ഉദ്ദേശിക്കുക. അല്ലെങ്കിൽ ഉറക്കം വരുന്ന ഒരു പേര് തന്നാൽ ഞാൻ നിങ്ങളോട് ഇടയ്ക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടിരിക്കാം. അപ്പൊ എല്ലാവരും ഉറക്കം പോയിക്കോളും. അപ്പൊ നമ്മള് ഇന്നത്തെ അധ്യായത്തിലെ ജ്ഞാനയോഗത്തില് ഭഗവാൻ ആത്മാവിനെ കുറിച്ചും ശരീരത്തിനെ കുറിച്ചും ഒക്കെ അർജുനന് ജ്ഞാനം പകർന്നു കൊടുക്കുന്നുണ്ട്. പിന്നെ കർമ്മയോഗത്തിലൂടെ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുന്നു. ഭക്തിയോഗത്തോടെ എല്ലാ കർമ്മങ്ങളും കൃഷ്ണാവബോധത്തോടെ ചെയ്യണമെന്നും, അതായത് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവാന് വേണ്ടി ചെയ്യാനും പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ ഈ 3 യോഗത്തെ കുറിച്ചും അർജുനന് ഭഗവാൻ ഈ അധ്യായത്തില് പറഞ്ഞു കൊടുക്കാണ്. അതാണ് അധ്യായം 2 ഗീതാവിഷയ സംഗ്രഹം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് അധ്യായത്തിലേക്ക് പോകാം. എല്ലാവരും
തയ്യാറായോ? റെഡി അല്ലേ? റെഡിയാണ്. ആണ്. ഹരേ കൃഷ്ണ. ഇന്നലെ ഒന്നാമത്തെ അധ്യായത്തിന്റെ ക്വസ്റ്റ്യൻസ് കിട്ടിയോ എല്ലാവർക്കും? കിട്ടി. നമ്മുടെ ക്ലാസ്സില് ആർക്കാണ് അയച്ചു കൊടുക്കേണ്ടത്? അത് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ തന്നത് ആരാണോ അവർക്ക് അയച്ചു കൊടുത്തോളൂ ആൻസർ. മിനിമം ഓക്കെ ഓക്കെ, അയച്ചു കൊടുത്തു. നമുക്ക് ക്വസ്റ്റ്യൻ തന്നത് ആ നമ്പറിലേക്ക് തന്നെ ആൻസർ അയച്ചു കൊടുക്കും കേട്ടോ. അയച്ചു കൊടുത്തു. ആ ചെയ്യാം. അത് മാർക്ക് പറഞ്ഞു തരും നിങ്ങൾക്ക്, എത്ര മാർക്കാന്നുള്ളതും പറഞ്ഞു തരും. ഹരേ കൃഷ്ണ. അപ്പൊ മാർക്ക് നോട്ട് ചെയ്ത് വെച്ചോളൂ. അപ്പൊ നമ്മള് അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹം, രണ്ടാമത്തെ അധ്യായം. അപ്പൊ ഇതില് നമ്മള് ഒന്നാമത്തെ അധ്യായം എവിടെയാ നിർത്തിയത്? ഒന്നാമത്തെ അധ്യായത്തിന്റെ ലാസ്റ്റ് ശ്ലോകം സഞ്ജയം പറഞ്ഞതാണ്. ഏവമുക്ത അർജുന സംഖ്യ രഥോപസ്ഥ ഉപാവിശത് വിസൃജ സശരം ചാപം ശോക സംവിഘ്ന മാനസഹ. അതായത് യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് അർജുനൻ വില്ലും ശരങ്ങളെല്ലാം താഴെ വെച്ച് അത്യന്തം ദുഃഖിതനായിട്ട് തേരിയിരുന്നു എന്നാണ് നമ്മള് ഇന്നലത്തെ അധ്യായത്തിൽ നിർത്തിയത്. ഒന്നാമത്തെ അധ്യായം നിർത്തിയത് അങ്ങനെയല്ലേ? ആഗ്രഹമില്ല, താല്പര്യമില്ല എന്ന് പറഞ്ഞ് വിഷമിച്ച് അർജുനൻ എല്ലാ വില്ലും ശരങ്ങളൊക്കെ താഴെ വെച്ച് നിൽക്കാണ്. അപ്പൊ ഇന്ന് ഭഗവാൻ തുടങ്ങാണ്. ഭഗവാൻ പറയാണ്, ഇവിടെ നമ്മൾ രണ്ടാമത്തെ ശ്ലോകത്തിന്റെ മീനിങ് തൊട്ടേ തുടങ്ങുന്നുള്ളൂ. അപ്പൊ അതിന് ശ്ലോകം വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് തുടങ്ങാം. അതുകൊണ്ട് ഇപ്പൊ ഈ സ്ലൈഡിലുള്ളതല്ല ഞാൻ പറയുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നതാണ്. അപ്പൊ ഇങ്ങനെ പറഞ്ഞ് അർജുനൻ നിർത്തിയപ്പോ ഭഗവാൻ പറയുന്നതാണ്. ആദ്യം ആയിട്ട് ഭഗവാൻ പറയുന്ന ശ്ലോകാണ് ഇവിടെ. ശ്രീ ഭഗവാനുവാച കുതസ്ത്വാകശ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസുർഗ്യം അകീർത്തികരമർജുന. എന്താ ഭഗവാൻ പറഞ്ഞത്? അർജുന, നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യം വന്നു കേട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന് അറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണ് ഇത് നയിക്കുന്നത്. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, നിനക്ക് എവിടെ നിന്നാണ് അർജുന ഈ മാലിന്യങ്ങൾ വന്നു പെട്ടത്? ഇത് നിന്നെ ഉപരിലോകങ്ങളിലേക്കല്ല നയിക്കുന്നത്, അകീർത്തിയിലേക്കാണ് നയിക്കുക. കാരണം അർജുനൻ യുദ്ധം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് വില്ലും ശരങ്ങളും താഴെ വെച്ച് നിൽക്കുക. അപ്പൊ അത് കാരണം കൊണ്ട് അർജുനനെ ഭഗവാൻ വഴക്ക് പറയാണ് ഇവിടെ. എന്താ പറഞ്ഞിട്ടാണ്? നിനക്ക് എവിടെ നിന്നാണ് ഈ മാലിന്യങ്ങൾ വന്നു പെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന് അറിയുന്ന ഒരു വ്യക്തിക്ക് ഒട്ടും യോജിച്ചതല്ല ഇതൊന്നും. ഇത് നിന്നെ ഉപരിലോകങ്ങളിലേക്കല്ല കൊണ്ടുപോക. നിന്നെ എവിടേക്കാ കൊണ്ടുപോകുന്നത്? അകീർത്തിയിലേക്കാണ് നിന്നിതെല്ലാം കൊണ്ടുപോകാന്നാണ് അർജുനനെ ഭഗവാനോട് വഴക്ക് പറയുന്നത്. കാരണം അർജുനന്റെ ഭഗവാന്റെ ലക്ഷ്യം എന്താണ്? അർജുനന് ആ പരമസത്യത്തെ കുറിച്ച് മനസ്സിലാക്കി കൊടുക്കുക, ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച്, തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് ഉള്ള വഴി ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ഇവിടെ ആര് ലക്ഷ്യമാക്കുന്നത്? ഭഗവാൻ ലക്ഷ്യമാക്കുന്നത്. എങ്കിൽ മാത്രമേ എന്ത് സാധിക്കുള്ളൂ? അർജുനൻ ആ ലക്ഷ്യത്തിലേക്ക് എത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ ഇവിടെ തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് മനസ്സിലാക്കാൻ, ആ ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഭൗതികമായ ശരീരത്തെയും ആത്മാവിനെ കുറിച്ചുള്ള പഠനം നടത്തി ആത്മസാക്ഷാത്കാരം നേടുന്നത് എങ്ങനെയാണെന്നുള്ളതിലേക്ക് എത്തിക്കാണ് ഇവിടെ അർജുനനെ ചെയ്യുന്നത്. അതിനാണ് ഭഗവാൻ ഇത് കൊണ്ടുവരുന്നത്. അപ്പൊ അതിന് ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്? 3 തരത്തിലാണ് നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുന്നത്. ആ പരമസത്യത്തെ 3 ഭാവത്തിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആത്മസാക്ഷാത്കാരം എന്നാണ് അതിന് പറയുന്നത്. ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാല് ആത്മാവിന് സാക്ഷാത്കാരം നേടിക്കൊടുക്കുക. അതാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ നമുക്ക് വേറൊരു എളുപ്പത്തിൽ പറയാം. നമ്മളെ വീട്ടിൽ നിന്ന് കുറെ നാള് പുറത്ത് വേറൊരു സ്ഥലത്ത് പോയിട്ട് താമസിക്കുകയാണെങ്കിൽ അവിടെ ചെന്ന് കുറെ നാള് നിന്നാലും നമുക്കൊരു ഫുള്ള് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവാൻ നമുക്ക് എപ്പോഴാണ്? നമ്മുടെ സ്വന്തം വീട്ടിൽ വരുമ്പോഴാണ്, അല്ലെ? നമ്മുടെ വീട്ടിൽ വരുമ്പോഴാണ് നമുക്ക് സന്തോഷം കിട്ടുക. നമ്മൾ മറ്റോടത്ത് നിൽക്കും, പക്ഷെ നമുക്ക് എന്നാലും എന്തുണ്ടാവില്ല? ഫുള്ള് 100% നമുക്കൊരു സന്തോഷം കിട്ടില്ല. തിരിച്ച് നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കുമ്പോഴാണ് നമുക്ക് ഉണ്ടാവുക, അല്ലേ? അങ്ങനെയല്ലേ? അതാണ് ആത്മസാക്ഷാത്കാരം. അത് ആത്മാവ് എന്ന് പറഞ്ഞാല് ഈ ഭൗതിക ലോകത്തില് വരുമ്പോ അതിനു മുന്നേ അത് വേറൊരു സ്ഥലത്തായിരുന്നു. അവിടെ നിന്നാണല്ലോ ഇവിടേക്ക് വരുന്നത്. അപ്പോ തിരിച്ച് അവിടേക്ക് പോകുമ്പോഴാണ് ആർക്ക് സന്തോഷം ഉണ്ടാവുക? ആത്മാവിന് സന്തോഷം ഉണ്ടാവുക. അതാണ് ആത്മാവിന്റെ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാല് അതിന് അതിന്റെ മൂലസ്വരൂപത്തെ,
അതിനെ മനസ്സിലാക്കിയിട്ട് പ്രാപിക്കാൻ സാധിക്കുക. അതാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയാം. ഇപ്പൊ നമ്മൾ അതിന് പറയുന്ന ഒരു വാക്ക് ആത്മസാക്ഷാത്കാരം. ആത്മാവിന് സാക്ഷാത്കാരം നേടിക്കൊടുക്കുക എന്ന് പറയാം. നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് സാധിക്കാം. അർജുനന് ഭഗവാൻ അതാണ് ഫസ്റ്റ് പറഞ്ഞു കൊടുക്കുന്നത്. ആ പരമസത്യത്തെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് 3 തരത്തിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ പരമസത്യത്തെ എങ്ങനെയൊക്കെയാണ്? ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും. അപ്പൊ നമുക്ക് ആത്മസാക്ഷാത്കാരം പല തരത്തിൽ. ഇപ്പൊ നമ്മൾ പറഞ്ഞു ഭഗവാൻ എന്താണ് ശ്രമിക്കുന്നത്? അർജുനനെ ആ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലേക്ക് കൊണ്ടുപോകാണെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഈ ആത്മസാക്ഷാത്കാരം നമുക്ക് 3 തരത്തിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഒന്ന് ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും. ഫസ്റ്റ് ബ്രഹ്മമായിട്ട് ചെയ്യാം, പരമാത്മാവായിട്ട് ചെയ്യാം, ഭഗവാനായിട്ട് ചെയ്യാം. എങ്ങനെയാണത്? ഫസ്റ്റത്തെ പറയുന്നത് ബ്രഹ്മസാക്ഷാത്കാരം. ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന പിക്ചറിൽ എന്താ കാണുന്നത്? ഒരു പ്രകാശമാണ് നമ്മൾ കാണുന്നത്. അപ്പോ ആ പ്രകാശത്തെ സാക്ഷാത്കരിക്കും നമ്മൾ. അതാണ് ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. ഈ സാക്ഷാത്കാരം നടക്കുന്നത് ഓരോരുത്തരുടെയും ലെവൽ അനുസരിച്ച് അല്ലെങ്കിൽ തോതനുസരിച്ചാണ്. നമ്മൾ എത്രത്തോളം നമ്മൾ ആഗ്രഹിക്കുന്നോ അതനുസരിച്ച്. നമ്മളിപ്പോ ഭഗവാന്റെ 3 ഭാവങ്ങളാണിത്. ഭഗവാൻ സാക്ഷാത്കാരം, പരമാത്മാ സാക്ഷാത്കാരം, ഇതൊക്കെ ഭഗവാന്റെ തന്നെ പല ഭാവത്തിലാണ്. അപ്പൊ ഈ ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്നത് ഭഗവാന്റെ ഒരു ജ്യോതിസ്, പ്രകാശം എന്ന് പറയാം. നമുക്ക് പരമസത്യത്തിന്റെ അഭാവം. ഇപ്പൊ നമ്മൾ ഈ രണ്ടാമത്തെ പിക്ചർ, പരമാത്മാവിന്റെ പിക്ചർ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ആ ചതുർഭുജധാരിയായിട്ടുള്ള പരമാത്മാവിന്റെ ചുറ്റും ഒരു പ്രകാശം കാണുന്നുണ്ടല്ലോ. ആ പ്രകാശമാണ് എന്ത് നമുക്ക് പറയാം? ബ്രഹ്മം. അപ്പൊ ഫസ്റ്റ് ബ്രഹ്മമാണ് പറയുന്നത്. ഭഗവാന്റെ പ്രകാശം, ഭഗവാന്റെ ശരീരത്തിലെ പ്രകാശം, ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതി, അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ ഈ ബ്രഹ്മസാക്ഷാത്കാരത്തിൽ ലയിക്കുക എന്ന് പറഞ്ഞാൽ ആ പ്രകാശത്തിൽ പോയിട്ട് ലയിക്കുക, അതാണ് അർത്ഥാക്കുന്നത്. അപ്പൊ ഈ പ്രകാശത്തിൽ ലയിക്കുന്നവരെ സംബന്ധിച്ച് അവർക്ക് എന്ത് കാണാൻ സാധിക്കില്ല? ഭഗവാൻ ഒരു രൂപമുണ്ടെന്ന് കാണാൻ അടക്കം സാധിക്കില്ല. അവരെന്തിലാ ലയിക്കുന്നത്? അവരെ സംബന്ധിച്ച് ഭഗവാൻ പരമസത്യത്തെ പ്രാപിക്കാനുള്ള 3 ഭാവം എന്ന് പറഞ്ഞ അവർക്ക് എന്ത് മാത്രമേ അറിയുള്ളൂ? പ്രകാശം മാത്രമേ അറിയുള്ളൂ. അവർക്ക് എന്തറിയില്ല? ഒരു രൂപമുള്ള ഭഗവാനെ അവർക്ക് അറിയുന്നില്ല. അവരെ സംബന്ധിച്ച് പരമസത്യം എന്താണ്? പ്രകാശമാണ്. മനസ്സിലായുണ്ടോ? പരമസത്യം എന്ന് പറഞ്ഞ അവരെ സംബന്ധിച്ച് എന്താണ്? പ്രകാശമാണ്. ഇപ്പൊ അതിന് ഉദാഹരണം നമുക്ക് പറഞ്ഞാല് ഇപ്പൊ മായാവാദി സന്യാസിമാരൊക്കെ വിചാരിക്കും. അവരൊക്കെ ഭഗവാൻ ഒരു രൂപമില്ല എന്ന് വിചാരിക്കുന്നവരാണ്. കാരണം അവര് ഭഗവാന്റെ ഏത് ഭാവത്തിലാണ് ലയിക്കുന്നത്? ബ്രഹ്മത്തിലാണ് ലയിക്കുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ച് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ, പരമാത്മാവ് എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് എന്ത് മാത്രമാണ്? രൂപമില്ലാത്ത ഈ ഒരു പ്രകാശം മാത്രമാണ് ഭഗവാൻ. ക്ലിയർ ആയോ? അപ്പോ അങ്ങനെയുള്ളവര് വൈകുണ്ഠ ലോകങ്ങളിലെ പ്രകാശം, ഭഗവാന്റെ ശരീരത്തിലെ പ്രകാശം, ഇതൊക്കെയാണ് എന്ത്? ഈ ബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പൊ ഈ ആത്മീയ ലോകത്തിലെ ഈ പ്രകാശത്തിൽ ലയിക്കുക, അതാണ് ഫസ്റ്റത്തെ പറയുന്നത് ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. രണ്ടാമത്തതാണ് പരമാത്മാ സാക്ഷാത്കാരം. പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ കാണുന്ന പിക്ചർ, ചതുർഭുജധാരിയായിട്ടുള്ള ശംഖ് ചക്ര ഗദാ പത്മത്തോട് കൂടിയ ആ പരമാത്മാവിനെ സാക്ഷാത്കരിക്കുന്നതാണ് എന്ത്? രണ്ടാമത്തെ സാക്ഷാത്കാരം, പരമാത്മാ സാക്ഷാത്കാരം. ശംഖ് ചക്ര ഗദാ പത്മത്തോട് കൂടിയ പരമാത്മാവായിട്ടുള്ള ആ സാക്ഷാത്കാരം നടത്തുക, അതാണ് പരമാത്മാ സാക്ഷാത്കാരം. ഈ പരമാത്മാ സാക്ഷാത്കാരം നടത്താനായിട്ട് നമുക്ക് തപസ്സുകൾ ചെയ്തും ധ്യാനത്തിലൂടെയും കുറേ വർഷങ്ങള് നമ്മൾ തപസ്സിരിക്കുമ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഈ പരമാത്മാവിനെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കുന്നത്. ഈ ശംഖ് ചക്ര ഗദാ പത്മത്തോട് കൂടിയ ആ പരമാത്മാവിനെ സാക്ഷാത്കരിക്കാൻ നമുക്ക് സാധിക്കുന്നത് കുറേ വർഷങ്ങള് തപസ് ചെയ്തുകൊണ്ടും ധ്യാനത്തിലൂടെയാണ് നമുക്ക് ഏത് സാക്ഷാത്കാരം നേടാൻ സാധിക്കുന്നത്? പരമാത്മാ സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. അതാണ് രണ്ടാമത്തെ സാക്ഷാത്കാരം, പരമാത്മാവ്. അതായത് ബ്രഹ്മത്തിൽ ഇരിക്കുന്നവര് പ്രകാശമായിട്ട് മനസ്സിലാക്കുന്നു. കുറച്ചും കൂടി ക്ഷമയോടെ ഇരിക്കുന്നവർക്കാണ് എന്ത് സാധിക്കുന്നത്? പരമാത്മാവായിട്ട് ധാരിയായിട്ടുള്ള ശംഖ് ചക്ര ഗദ പത്മം പിടിച്ചിരിക്കുന്ന ആ പരമാത്മാവായിട്ടുള്ള നാരായണ രൂപത്തില് സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ കുറച്ചും കൂടി ക്ഷമയോടെ ഇരിക്കുന്നവർക്കാണ് ഭഗവാന് ഈ ചതുർഭുജ രൂപത്തില് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അവരെവിടേക്കാ? വൈകുണ്ഠ ലോകങ്ങളിലേക്കാണ് ഇവർക്ക് പോകാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതാണ് രണ്ടാമത്തെ സാക്ഷാത്കാരം, പരമാത്മാ സാക്ഷാത്കാരം. മൂന്നാമത്തതാണ് ഭഗവത് സാക്ഷാത്കാരം.
സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാൻ കൃഷ്ണൻ ശ്രീകൃഷ്ണനെ സാക്ഷാത്കാരം ചെയ്യുന്നതാണ് എന്ത്? ഭഗവത് സാക്ഷാത്കാരം. ഇത് ഭക്തിയുത സേവനത്തിലൂടെ ചെയ്യാൻ സാധിക്കുന്ന സാക്ഷാത്കാരം താരതമ്യേന ഇത് എളുപ്പമാണ്. കാരണം ഇപ്പൊ ബ്രഹ്മസാക്ഷാത്കാരമായാലും പരമാത്മാ സാക്ഷാത്കാരമായാലും എന്താണ്, നമ്മൾ ധ്യാനത്തിലൂടെയും തപസ്സിലൂടെയൊക്കെയാണ് നമുക്ക് സാധിക്കുന്നത്. പക്ഷെ ഭഗവത് സാക്ഷാത്കാരം എന്താണ്? ഭക്തിയുടെ സേവനം ചെയ്യുന്നതിലൂടെ, ഭഗവാനെ സേവനം ചെയ്യുന്നതിലൂടെ നമുക്ക് എളുപ്പത്തിൽ സാക്ഷാത്കരിക്കാൻ സാധിക്കുന്നതാണ് എന്ത്? ഭഗവത് സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ 3 തരത്തില് നമുക്ക് സാക്ഷാത്കാരം ചെയ്യാനായിട്ട് സാധിക്കും. ഒന്ന് ബ്രഹ്മസാക്ഷാത്കാരം, പരമാത്മാ സാക്ഷാത്കാരം, ഭഗവത് സാക്ഷാത്കാരം. അതില് ബ്രഹ്മം എന്ന് പറയുന്നത് ഭഗവാന്റെ ശരീരത്തിലെ പ്രകാശം, ആ ജ്യോതിസിനെയാണ് പറയുന്നത്. പരമാത്മാവ് എന്ന് പറയുന്നത് ചതുർഭുജധാരിയായിട്ടുള്ള ശംഖ് ചക്ര ഗദാ പത്മത്തോടു കൂടിയ ആ പരമാത്മാവാണ്. പിന്നെ വന്നിട്ടുള്ളത് ഭഗവത് സാക്ഷാത്കാരം. അപ്പൊ ഇതിൽ ഏറ്റവും ശ്രേഷ്ഠമായ സാക്ഷാത്കാരം ഏതാണ്? ഏതായിരിക്കും ശ്രേഷ്ഠമായിട്ടുള്ള സാക്ഷാത്കാരം? ഭഗവത് സാക്ഷാത്കാരം. ഭഗവത് സാക്ഷാത്കാരം ഏറ്റവും ശ്രേഷ്ഠമായത് ഭഗവത് സാക്ഷാത്കാരം. ബ്രഹ്മത്തില് ഭഗവത് സാക്ഷാത്കാരം അല്ലെ? കാരണം ബ്രഹ്മത്തില് ഭഗവാന്റെ ആ ബ്രഹ്മം ജ്യോതിസാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. പ്രകാശത്തെ കുറിച്ച് മാത്രം അറിയുന്നുള്ളൂ. ഭഗവാൻ ഒരു രൂപമുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. രണ്ടാമത്തെ സാക്ഷാത്കാരമായിട്ടുള്ള പരമാത്മാ സാക്ഷാത്കാരം എന്ന് പറയുന്നത് ശംഖചക്ര ഗദാ പത്മത്തോടു കൂടിയ പരമാത്മാവിനെ സാക്ഷാത്കരിക്കാൻ അനേകം വർഷങ്ങൾ നമ്മൾ ധ്യാനത്തിലൂടെയും തപസ്സിലൂടെയൊക്കെയാണ് നമ്മളത് സാധിക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള രൂപത്തെ ധ്യാനിച്ച് നമ്മൾ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ ഭഗവത് സാക്ഷാത്കാരമാണെങ്കിലോ നമുക്ക് ഭക്തിയുടെ സേവനത്തിലൂടെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതും ഏറ്റവും മൂലമായിട്ടുള്ള സാക്ഷാത്കാരം എന്ന് പറയുന്നത്. കാരണം ഭഗവാന്റെ തന്നെ ഭാവങ്ങളാണിത്, പരമാത്മാവും ബ്രഹ്മവും. പക്ഷെ ഏറ്റവും മുകളിൽ നിൽക്കുന്നത് ഏതാണ്? ഭഗവത് സാക്ഷാത്കാരം. നമുക്കിത് ഒന്നും കൂടി ക്ലിയർ ആക്കി തരാനായിട്ട് ഇവിടെ എക്സാമ്പിൾ പറഞ്ഞിരിക്കുന്നത് സൂര്യദേവനെയാണ്. അപ്പൊ സൂര്യനെ നമ്മൾ കാണുന്നത്, ഇപ്പൊ നമ്മൾ നോക്കുമ്പോ എന്താണ്? സൂര്യന്റെ പ്രകാശം. നമ്മള് ഇവിടെ ഈ പ്രപഞ്ചത്തിൽ മുഴുവനും സൂര്യന്റെ പ്രകാശം കാണും. പക്ഷെ നമുക്ക് അറിയുന്നില്ല ഒരു സൂര്യദേവനിൽ നിന്നാണ് ആ പ്രകാശം വരുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. നമുക്ക് എന്തറിയാം? സൂര്യന്റെ ഒരു പ്രകാശം മാത്രമേ കാണുന്നുള്ളൂ. അപ്പൊ നമ്മളെ സംബന്ധിച്ച് സൂര്യന്റെ ഒരു പ്രകാശമുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ചുകൂടി നമുക്ക് അതിന്റെ നോക്കി പോകുമ്പോ നമുക്ക് എന്ത് കാണാൻ സാധിക്കും? സൂര്യഗോളം കാണാൻ പറ്റും. സൂര്യന്റെ ഉപരിതലം കാണാനായിട്ട് സാധിക്കും. വീണ്ടും നമ്മൾ ക്ഷമയോടെ ഉള്ളിലോട്ട് പോയി നോക്കുമ്പോഴാണ് നമുക്ക് സൂര്യദേവനുണ്ട് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. അപ്പൊ ഇത് നമ്മൾ ക്ഷമയോടെ ഓരോരോ ഭാവങ്ങൾ കടന്ന് പോകുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് എന്ത് മാത്രമേ കാണുള്ളൂ? ആ പ്രകാശം മാത്രമേ നമ്മളെ മുന്നിൽ കാണുന്നുള്ളൂ. അതിന്റെ പിന്നിൽ നമുക്ക് കാര്യങ്ങൾ അറിയുന്നില്ല. അതേപോലെയാണ് ഭഗവത് സാക്ഷാത്കാരവും പരമാത്മാ സാക്ഷാത്കാരവും പിന്നെ ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ സാക്ഷാത്കാരം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അത് പല രീതിയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് മനസ്സിലായി ഇതിൽ ശ്രേഷ്ഠമായിട്ടുള്ള സാക്ഷാത്കാരം എന്ന് പറയുന്നത് ഏത് സാക്ഷാത്കാരമാണ്? ഭഗവത് സാക്ഷാത്കാരമാണ്. അപ്പൊ ഇനി ഭഗവത് സാക്ഷാത്കാരം എന്താണെന്ന് നമുക്ക് ഭഗവാൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ള നിർവചനം കൊടുക്കാണ് പരാശര മഹർഷി. വ്യാസദേവന്റെ അച്ഛനായിട്ടുള്ള പരാശര മഹർഷി എന്തിന് നിർവചനം കൊടുക്കാണ്? ഭഗവാൻ എന്ന വാക്കിന് നിർവചനം കൊടുക്കാണ്. എന്താണ്? കുറെ സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം, ഈ 6 ഭഗങ്ങൾ, 6 ഐശ്വര്യങ്ങളുള്ളത് ആരാണോ അവരെ നമുക്ക് എന്ത് പറയാം? ഭഗവാൻ എന്ന് പറയാം. ഇപ്പൊ കുറെ സൗന്ദര്യമുള്ളതും കുറെ സമ്പത്തുള്ളത്, കുറെ കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം, ഈ 6 ഗുണങ്ങൾ ആരിലാണോ തികഞ്ഞിരിക്കുന്നത് അവരാരാണ്? ഭഗവാനാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോ നമുക്ക് ഇവിടെ ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ നമുക്ക് ചില വ്യക്തികൾക്ക് നല്ല സൗന്ദര്യം ഉണ്ടാവും, നല്ല സമ്പത്ത് ഉണ്ടാവും. പക്ഷെ ഈ 6 കൂടി ഒരുമിച്ച് ആരിലേ ഉണ്ടാവുള്ളൂ? ഭഗവാനിലേ ഉണ്ടാവുള്ളൂ. കാരണം ഭഗവാനും തുല്യനായോ ഭഗവാനിന് മുകളിലായിട്ടോ ആരും തന്നെ ഉണ്ടാവില്ല. അപ്പൊ ഈ 6 ഐശ്വര്യങ്ങളും ആർക്കും മാത്രമേ ഉള്ളൂ? ഭഗവാന് മാത്രമേ ഉള്ളൂ. ഈ 6 ഐശ്വര്യങ്ങളും കാണുന്ന ഒരാള് ആരായിരിക്കും? ഭഗവാനായിരിക്കും. ചിലപ്പോ സൗന്ദര്യം കുറെ ഉള്ളവരുണ്ടാവും, സമ്പത്തുള്ളവരുണ്ടാവും, കീർത്തി ഉള്ളവരുണ്ടാവും, അങ്ങനെ ഓരോന്നും ഉണ്ടാവും, രണ്ടെണ്ണായിട്ടുണ്ടാവും. പക്ഷെ എല്ലാം കൂടിയിട്ട് ആർക്കും ഉണ്ടാവില്ല? ഭഗവാൻ അല്ലാതെ വേറെ ആർക്കും ഉണ്ടാവില്ല. സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം. വൈരാഗ്യം എന്ന് വെച്ചാൽ എന്തായിരിക്കും? വൈരാഗ്യം അറിയാവോ? രാഗമില്ലായ്മ.
വിരക്തി, എല്ലാത്തിനോടുള്ള വിരക്തി. അതായത് നമുക്ക് ഭൗതികമായിട്ട് വിരക്തി എന്ന് പറയാം, അല്ലെ? വിരക്തി എന്ന് പറയാം. അതായത് ഭൗതികമായിട്ടുള്ള വസ്തുക്കളുള്ള വിരക്തി നമുക്ക്. കാരണം നമ്മള് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളോട് നമുക്ക് ആസക്തി ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ടും എന്ത് കുറയും? ആത്മീയ കാര്യങ്ങളിലുള്ള ആസക്തി കുറയും. അപ്പൊ അവിടെ നമുക്ക് ഇവിടെ എന്ത് വേണം? ഭൗതികമായിട്ടുള്ള വിരക്തി അത്യാവശ്യമാണ്. അതാണ് ഇവിടെ വൈരാഗ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ 6 ഐശ്വര്യങ്ങളും തികഞ്ഞത് ആരാണ്? അവരാണ് ഭഗവാൻ എന്ന് പറയാം. അപ്പൊ നമ്മളിപ്പോൾ പഠിച്ചത് ആ പരമസത്യത്തിന്റെ 3 ഭാവങ്ങള്. അതൊന്ന് ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ. അതില് ഏറ്റവും ശ്രേഷ്ഠമായത് ഭഗവത് സാക്ഷാത്കാരമാണ്. നമുക്ക് അതിന് നമ്മളൊരു ഉദാഹരണം സൂര്യദേവനിലൂടെ നമ്മൾ പറഞ്ഞു. ഇനി വേറൊരു ഉദാഹരണം ഇതിനേക്കാൾ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മളൊരു ട്രെയിൻ ഉണ്ടല്ലോ, ട്രെയിൻ കാണാനായിട്ട് പോവാണ്. 3 ഗ്രൂപ്പ് ആളുകൾ, 3 കൂട്ടർ ട്രെയിൻ കാണാൻ പോകണ്. ആദ്യത്തെ കൂട്ടര് ട്രെയിൻ കാണാനായിട്ട് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് നിന്നു. അവര് ട്രെയിൻ കാണാനായിട്ട് നോക്കുമ്പോ ദൂരെ നിന്ന് ട്രെയിൻ വരാണ്. അപ്പൊ ട്രെയിൻ വരുമ്പോ ഭയങ്കര വെളിച്ചത്തിൽ, രാത്രി സമയം ഫുള്ള് ഭയങ്കര വെളിച്ചത്തില് ട്രെയിൻ ഇങ്ങനെ വരുമ്പോ സ്പീഡിൽ വരാണല്ലോ, ഭയങ്കര വെളിച്ചത്തിൽ വരുമ്പോ ദൂരെ നിന്ന് അവർ കാണുമ്പോ എന്താണ് ട്രെയിൻ എന്ന് പറഞ്ഞാല് ആ ഒരു പ്രകാശം, ആ ഫ്രണ്ടിൽ കാണുന്ന ലൈറ്റ് ആണ് അവർ കാണുന്നത്, അല്ലെ? അപ്പൊ അവര് നിട്ട് എന്ത് ചെയ്തു? ആ ട്രെയിൻ എന്ന് പറഞ്ഞ അതാണ് ട്രെയിൻ എന്ന് പറഞ്ഞ് അവര് തിരിച്ചു പോയി. അപ്പൊ അവര് നോക്കുമ്പോ ട്രെയിൻ എന്താണ്? ആ പ്രകാശമാണ്. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? ട്രെയിൻ എന്ന് പറഞ്ഞ ആ പ്രകാശമാണ്. അവർ തിരിച്ചു പോയി മറ്റുള്ളവരോട് പറഞ്ഞു, ആ ഞങ്ങള് ട്രെയിൻ കണ്ടു. ട്രെയിൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര തേജസ്, ഭയങ്കര പ്രകാശാണ് ട്രെയിൻ. ഓക്കെ, കഴിഞ്ഞു. രണ്ടാമത്തെ കൂട്ടർ എന്ത് ചെയ്തു? അവിടെ നിന്നു. അവിടെ നിന്ന് കഴിഞ്ഞപ്പോ ആ ട്രെയിൻ വന്നു, സ്റ്റേഷനിൽ അവിടെ വന്ന് നിന്നു. പക്ഷെ ആ ട്രെയിൻ വന്നപ്പോ എന്താണ്? ആ ട്രെയിനിന്റെ ഉള്ളിലൊന്നും കയറിയില്ല. പക്ഷെ അവര് നോക്കിയപ്പോ തന്നെ കുറെ ബോക്സുകൾ ഇങ്ങനെ അടക്കി വെച്ചിരിക്കുക. അതാണ് എന്ത് അവർക്ക് മനസ്സിലായത്? ട്രെയിൻ എന്ന് പറഞ്ഞാല് കുറെ ഇങ്ങനെ ബോക്സുകൾ ബാക്കിലായിട്ട് ഇങ്ങനെ അടക്കി വെച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതാണ് ട്രെയിൻ. രണ്ടാമത്തെ കൂട്ടർ ചെന്ന് പറഞ്ഞു. ട്രെയിൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. അത് മാത്രമല്ല, പിന്നെന്താണ്? അവിടെ കുറെ ബോക്സുകൾ ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ കണക്ട് ചെയ്ത് പോകുന്നതാണ് ട്രെയിൻ എന്ന് പറഞ്ഞു. മൂന്നാമത്തെ കൂട്ടർ എന്ത് ചെയ്തു? ആ ട്രെയിൻ അവിടെ നിർത്തിയപ്പോ അവരതിൽ കയറിയപ്പോ അതിൻ്റെ ഉള്ളിൽ എന്താണ്? കുറെ സീറ്റുകളുണ്ട്, ഇരിക്കാൻ സ്ഥലമുണ്ട്, കിടക്കാൻ സ്ഥലമുണ്ട്, പിന്നെന്താണ്? ഭക്ഷണം കഴിക്കാൻ അവിടെ ഒരു ട്രേ ഉണ്ട്. അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട് ട്രെയിനിന്റെ ഉള്ളിൽ, അല്ലെ? അതിങ്ങനെ ഓരോരോ റൂമുകളുമായിട്ട് തിരിച്ച് ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിരിക്കുകയാണെന്ന് ആർക്ക് മനസ്സിലായി? മൂന്നാമത്തെ കൂട്ടർക്ക് മനസ്സിലായി. അപ്പൊ ആരാണ് യഥാർത്ഥത്തിൽ ട്രെയിൻ കണ്ടത്? മൂന്നാമത്തെ കൂട്ടരാണ് മനസ്സിലാക്കിയത്, അല്ലെ? അപ്പൊ അതാണ് നമ്മളെ ബ്രഹ്മവും പരമാത്മ ഭഗവാൻ തമ്മിലുള്ള വ്യത്യാസം. ഇപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആയോ? എല്ലാവർക്കും ഓക്കെ ആയോ? ഓക്കെ. അപ്പൊ നമുക്ക് ഭഗവാൻ, അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള സാക്ഷാത്കാരം എന്ന് പറയുന്നത് എന്താണ്? ഭഗവത് സാക്ഷാത്കാരമാണ്. ശരിയായ രീതിയിൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക, സാക്ഷാത്കാരം നേടുക. അതാണ് ഭഗവത് സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവത് സാക്ഷാത്കാരത്തിനെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് അർജുനനെ ഭഗവാൻ വഴക്ക് പറയാണ്, നീ ഇത്തരത്തിലുള്ള ആണത്തമില്ലാതെ പ്രവർത്തിക്കുന്നു, നീ അധീനനാകാൻ പാടില്ല. കാരണം നിനക്ക് യോജിച്ചതില്ല ഇതൊന്നും. ശത്രുക്കളെ ജയിക്കുന്നവനെ നീ നിന്റെ ഈ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് എഴുന്നേൽക്കൂ, യുദ്ധം ചെയ്യൂ എന്ന് അർജുനനെ ഭഗവാൻ വഴക്ക് പറയാണ്. അപ്പൊ അർജുനൻ പറയാണ്, എനിക്ക് മനസ്സിലാകുന്നില്ല, ഇവരെ ജയിക്കുന്നതാണോ ഇവരാൽ തോൽക്കപ്പെടുന്നതാണോ എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാണ്? അങ്ങയെ ശരണം പ്രാപിക്കാണ് എന്ന് അർജുനൻ പറയാണ്. എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാകുന്നില്ല. യുദ്ധം എന്റെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കാണ്, എനിക്ക് എന്ത് ചെയ്യണം എന്ന് അറിയാനായിട്ട് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഭഗവാനോട് അർജുനൻ എന്താ പറയണത്? കാർപ്പണ്യദോഷോപഹത സ്വഭാവഃ പൃച്ഛാമി ത്വാം ധർമ്മ സമ്മൂഢചേതഃ യശ്രേയസാ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. ഇവിടെ എന്താ പറയുന്നത് അർജുനൻ ഭഗവാനോട്? ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കൊന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി എനിക്ക് ഉപദേശം തന്നാലും. അപ്പൊ എനിക്കിപ്പോ ഒന്നും മനസ്സിലാകുന്നില്ല, എനിക്ക് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തതെന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. അങ്ങ് എനിക്ക് വേണ്ട ഉപദേശം തന്നാലും. അർജുനൻ ഭഗവാന്റെ മുന്നില് കീഴടങ്ങി.
ഇനി അർജുനൻ ഭഗവാന്റെ അടുത്ത് ഇപ്പൊ ആരായിട്ട് മാറി? അർജുനനും ഭഗവാനും തമ്മിലുള്ള ബന്ധം ഇപ്പൊ എങ്ങനെയായിട്ട് മാറി? ഇതുവരെ ആരായിരുന്നു? മിത്രമായിരുന്നു അല്ലെ? ഇനിയിപ്പോ എന്തായിട്ട് മാറി? ഗുരുവും ശിഷ്യനും. ഈ ശ്രമത്തിൽ ഇനി ഇവരാരായി? ഗുരുവും ഗുരു ശിഷ്യ ശിഷ്യനാണ്. ബന്ധം. ഗുരു ശിഷ്യ ബന്ധായി. ഇനി ആ ഗുരുവിന്റെ ഗാംഭീര്യത്തോടെ ഭഗവാൻ അങ്ങോട്ട് അർജുനന് ഉപദേശം കൊടുക്കാനായിട്ട് തുടങ്ങാണ് ഇവിടുന്ന്. അപ്പൊ ആദ്യം തന്നെ എന്തിനെ കുറിച്ചാ പറയുന്നത് അർജുനനോട് ഭഗവാൻ? കാരണം അർജുനൻ 5 കാരണങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു യുദ്ധം ചെയ്യാതിരിക്കാനായിട്ട് അല്ലെ? അപ്പൊ അതില് മെയിൻ ആയിട്ട് 2-3 കാരണങ്ങൾക്ക് എന്തായാലും തിരിച്ചു പറയുകയും വേണം കറക്റ്റ് ആയിട്ട്. അതിന് ഫസ്റ്റ് പറഞ്ഞത് എന്താണ്? അർജുനന്റെ പ്രോബ്ലം എന്തായിരുന്നു? മൃഗഹൃദയത്വം അല്ലെ നമ്മൾ പറഞ്ഞത്. അതായത് അർജുനൻ എല്ലാവരോടും എന്താണ്? എല്ലാവരും മരണപ്പെടില്ലേ, അവരൊക്കെ ഞാൻ വധിക്കേണ്ടി വരില്ലേ എന്നുള്ളൊരു വിഷമമാണ് അർജുനന്റെ ഫസ്റ്റത്തെ കാരണം അർജുനന്റെ നമ്മൾ കണ്ടത്. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ ഫസ്റ്റ് തന്നെ പറഞ്ഞു കൊടുക്കുന്നത്? നമ്മൾ ആരാണെന്നാണ് ആദ്യം പറഞ്ഞു കൊടുക്കുന്നത്. ദേഹി നോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തിർ തീരസ്തത്രാന മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാകില്ല. ഇവിടെ എന്താ പറഞ്ഞത്? ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം എന്ത് സംഭവിക്കും? അത് മറ്റൊരു ശരീരത്തിലേക്ക് പോകും. ഇത് ആർക്ക് പ്രോബ്ലം ഉണ്ടാവില്ല? സമചിത്തനായ ഒരാൾക്ക്, ഇതിനെക്കുറിച്ച് ശരിയായ രീതിയിൽ മനസ്സിലാക്കിയ ഒരാൾക്ക് ഇതിനെക്കുറിച്ച് സംഭ്രമം ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. അപ്പൊ ശരീരസ്ഥനായിട്ടുള്ള ആത്മാവ് എങ്ങനെയാണ്? ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. അപ്പൊ ആരാണ് ഇവിടെ നടക്കുന്നത്? നമ്മളെ ശരീരം എന്ന് പറഞ്ഞത് എങ്ങനെയാണ്? പല പല മാറ്റങ്ങൾക്ക് വിധേയമാണ് നമ്മുടെ ശരീരം. നമ്മൾ ജനിക്കുമ്പോ വളരെ കുഞ്ഞാണ് നമ്മൾ അല്ലെ? അത് ബാല്യം വന്നു, പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താണ് വരുന്നത്? നമ്മളെ ബാല്യം വന്നു, ശൈശവം വന്നു, കൗമാരം വന്നു, യൗവനം വന്നു, വാർദ്ധക്യം വന്നു. അങ്ങനെ പല മാറ്റങ്ങള് നമ്മളെ ശരീരത്തിന് സംഭവിക്കും. ഈ ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിക്കുന്നത് എങ്ങനെയാണ്? ആ ശരീരത്തിന്റെ ഉള്ളിൽ ആത്മാവ് ഇരിക്കുമ്പോഴാണ് ഈ മാറ്റങ്ങൾ സംഭവിക്കുന്നത് അല്ലെ? ശരീരത്തിൽ ആത്മാവില്ലെങ്കിൽ ഈ ശരീരത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടോ? ഉണ്ടോ? ഇല്ല. ഹരേ കൃഷ്ണ. ഇല്ല, ശരീരത്തിൽ ആത്മാവില്ലെങ്കിൽ സംഭവിക്കില്ല. ശരീരത്തിൽ ആത്മാവില്ലെങ്കിൽ എന്താ സംഭവിക്കുക? അഴുകി പോവും. ശരീരം ചീത്തായി മരണപ്പെട്ടു. ശരീരത്തിന് ആത്മാവ് പോയ നമ്മ എന്ത് പറയും? മരണം എന്ന് പറയും. നമ്മളതിനെ മരണം എന്ന് പറയും അല്ലെ? പിന്നെ നമ്മളെ പേര് പോലും നമ്മൾ പറയുന്നില്ല അല്ലെ? ആ പേര് പോലും നമ്മൾ പറയുന്നില്ല. അതിന്റെ പേര് നമ്മൾ എന്താക്കും? ബോഡി, ശരീരം, ശവശരീരം, ജഡമായി തീരും. ബോഡിനെ പറയുള്ളൂ. മൃതശരീരം, ചെക്കയിലോ? കേൾക്കുന്നില്ല മാതാജി. ഹരേഷ്ണ, നെറ്റിന്റെ പ്രോബ്ലം ഉണ്ട് തോന്നുന്നു, കട്ടായി അല്ലെ? ഞാൻ ചോദിച്ചത് നമ്മളെ സ്ലൈഡ് എടുക്കാം. നമ്മളെ ശരീരത്തിൽ നിന്ന് ആത്മാവ് പോയി കഴിഞ്ഞാൽ അതിനെ നമ്മൾ എന്തെന്നാ പറയാ? നമ്മുടെ പേര് പറയൂ. പിന്നെ ഡെഡ് ബോഡി അല്ലെ? അപ്പൊ ശവശരീരം. അപ്പൊ നമ്മള് സത്യത്തിൽ നമ്മള് ശരീരമാണോ ആത്മാവാണോ? ആത്മാവാണ് അല്ലെ? നമ്മൾ ശരീരമല്ല, ആത്മാവാണ്. പക്ഷെ നമ്മൾ ശരിക്കും എന്താ വിചാരിച്ചിരിക്കുന്നത്? നമ്മളാണ് ശരീരമാണ് നമ്മളെല്ലാവരും. ഇപ്പൊ നമുക്ക് എന്ത് ഫസ്റ്റ് തന്നെ ഭഗവാൻ തുടങ്ങുന്നത് അതും പറഞ്ഞിട്ടാ. നമ്മൾ ആരാണ്? നമ്മള് ആത്മാവാണെന്നാ പറയുന്നത്. അപ്പൊ നമ്മുടെ ഈ പേരൊക്കെ പറഞ്ഞ നമ്മളെ ഈ ശരീരത്തിന്റെ പേരാണോ ആത്മാവിന്റെ? ശരീരത്തിന്റെ പേരാണിത് അല്ലെ? ആത്മാവിന്റെ പേരാണ്. ആത്മാവിന്റെ ആത്മാവല്ല, ശരീരത്തിന്റെ പേര്.
ആ ശരീരം പോണോട് ആ പേരും ഇല്ല, ഒന്നുമില്ല. ഇപ്പൊ നമ്മളൊരു MBBS പഠിച്ച് ഡോക്ടറായിട്ട് സർട്ടിഫിക്കറ്റ് കിട്ടി. ആ ശരീരത്തിന്റെ ആണ് ആ സർട്ടിഫിക്കറ്റ്. ആ ശരീരം ഇല്ലാണ്ടായി കഴിഞ്ഞാൽ ആ സർട്ടിഫിക്കറ്റ് കൊണ്ട് ഒന്നും ചെയ്യാനില്ല നമുക്ക്, അല്ലേ? അപ്പൊ നമുക്ക് നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ നമ്മുടേതായിട്ട് വല്ലതുണ്ട്? ഒക്കെ ഈ ശരീരത്തിൻ്റെതായിട്ടെന്ന് പറയണു. നമ്മൾ ശരിക്കും ആരാണ്? മനസ്സിലായോ? നമ്മള് ഭഗവാൻ പറഞ്ഞിരുന്ന ഫസ്റ്റത്തെ കാര്യം. അപ്പൊ നമ്മൾ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയും? ശരീരമല്ല, നമ്മൾ ആത്മാവാണ്. അപ്പൊ നമ്മുടെ ഒന്നാമത്തെ ചോദ്യം അതായിരുന്നു അല്ലെ, നമ്മൾ ആരാണ്? ആദ്യം നമുക്ക് അറിയേണ്ടത് എന്താണ്? നമ്മള് ആരാണ് എന്നാണ്. നമ്മൾ ആരാണ്? ആത്മാവാണ്. ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞിട്ട് വീട്ടിലെല്ലാവരോടും പറഞ്ഞ് അവര് പറയും നാളെ തൊട്ട് ക്ലാസ്സിൽ കയറണ്ട. ഇന്നത്തെ ഒരു ദിവസം ക്ലാസ് കൊണ്ട് നിങ്ങൾ ഇത്രയും പറയുകയാണെങ്കിൽ നാളെ കയറണ്ട. അതുകൊണ്ട് ഇന്ന് ആരും പറയാൻ നിൽക്കണ്ട, നമ്മൾ പഠിച്ചു പോകും കുറച്ച്, അല്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്ലാസ് 8 പറയാം. അപ്പൊ നമ്മള് പറഞ്ഞു ശരീരം അങ്ങനെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കും. പിന്നെ ആ ആത്മാവ് എന്ത് ചെയ്യപ്പോ? വേറൊരു ശരീരത്തിലേക്ക് കടക്കും. ഈ ശരീരം ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോ ഈ ആത്മാവ് എന്ത് ചെയ്യും? വേറൊരു ശരീരത്തിലേക്ക് പോകും. സമചിത്തനായ ഒരാൾക്ക് എന്തറിയാം? ഇതിനെ കുറിച്ച് അറിയാം. ശരിയായ രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോ നമ്മൾ ഭഗവത്ഗീത പഠിച്ചവർക്ക് ഇത് മനസ്സിലാകും. അപ്പൊ അവർക്ക് എന്തുണ്ടാവില്ല? സംഭ്രമം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ശരീരസ്ഥനായ ഒരു ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം നമ്മൾ പോലും അറിയാതായ ആത്മാവ് എന്ത് ചെയ്യും? അടുത്ത ശരീരത്തിലേക്ക് പറയും. ഇനി ആ ശരീരവും ആത്മാവും എങ്ങനെയാണെന്ന് പറയാണ്. ശരീരം എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. ഇപ്പൊ പഞ്ചഭൂതങ്ങൾ എന്ന് പറഞ്ഞാല് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ് നമ്മുടെ ശരീരം. അത് നശിക്കാനുള്ളതാണ്, അത് നശിച്ചു പോകുന്നതാണ്. ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ച നമ്മുടെ ശരീരം നാശം സംഭവിക്കും. അത് എന്താണ്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. ഈ 5 ഭൂതങ്ങൾ കൊണ്ടാണ് നമ്മുടെ ഈ ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. അതെന്തായാലും നശിക്കും. പക്ഷെ ആത്മാവിനൊരിക്കലും നാശമുണ്ടാകുന്നില്ല, ആത്മാവിനൊരിക്കലും നാശം സംഭവിക്കുന്നില്ല. അത് ഭഗവാന്റെ അംശമാണ്. ആത്മാവിന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല. പക്ഷെ ശരീരമാണെങ്കിലോ നശിക്കാനുള്ളതാണ് എന്ന് നമുക്കിവിടെ പറഞ്ഞു തരാണ്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ കാര്യം നമുക്ക് പിക്ചറിലൂടെ കാണിച്ചു തരാണ്. കാരണം നമ്മുടെ ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിക്കുക. ദേഹത്തിന് എന്താണ് പറഞ്ഞത്? നമ്മള് സ്കള്ള് തൊട്ട് കാണിക്കുന്നുണ്ട് ഇവിടെ. നമ്മളിപ്പോ ജന്മം എടുത്തു. ആ ഒരു ശൈശവത്തിന് ബാല്യം വന്നു, എന്താ പറയാ, ബാല്യം വന്നു, കൗമാരം വന്നു, യൗവനം വന്നു, വാർദ്ധക്യം വന്നു. അതിങ്ങനെ ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അപ്പോഴും അവിടെ ശരീരത്തിൽ എന്തുണ്ട്? ആത്മാവുണ്ട്. അങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോഴും ആ ആത്മാവ് ഇരിക്കുന്നുണ്ട്. ശരീരം ഇങ്ങനെ വന്ന് വളർന്ന് വലുതായി നമുക്ക് ശരീരം ഉപയോഗിക്കാൻ പറ്റാത്ത വാർദ്ധക്യത്തിലേക്ക് എത്തി. ഉപയോഗിക്കാൻ പറ്റാതാകുമ്പോൾ ആത്മാവ് എന്ത് ചെയ്യും? അടുത്ത ശരീരത്തിലേക്ക് പോയി വീണ്ടും ഇത് തന്നെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. അപ്പൊ ശരീരത്തിന് മാറ്റം സംഭവിക്കുന്നു കൊണ്ടേയിരിക്കും. അപ്പോഴും ആ ആത്മാവ് ആ ശരീരത്തിൽ ഉണ്ടാകും. ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോ, ഈ ശരീരത്തിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് ആ ആത്മാവിനെ പ്രവർത്തിക്കാൻ പറ്റാതെ വരുമ്പോ അതെന്ത് ചെയ്യും? അടുത്ത ശരീരത്തിലേക്ക് പോകും. കാരണം ആ ആത്മാവിനെ പ്രവർത്തിക്കാൻ എന്താവശ്യമാണ്? ഒരു ശരീരം ആവശ്യമാണ്. ആ ശരീരം ഇല്ലാതെ ആത്മാവിന് പ്രവർത്തിക്കാൻ പറ്റുണ്ടാവില്ല. അപ്പൊ അതെന്ത് ചെയ്യും? അടുത്ത ശരീരത്തിലേക്ക് പോകും. പിന്നെ വീണ്ടും അവിടെ നിന്ന് വീണ്ടും തുടങ്ങും. എവിടെ നിന്നാണോ നിർത്തുന്നത് അവിടെ നിന്ന് വീണ്ടും ആത്മാവ് തുടങ്ങിക്കൊണ്ടിരിക്കും. അത് ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. ഇതിന് ഉദാഹരണം പറയുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് നമ്മളൊരു കാറ് മേടിച്ചാല് ആ കാറ് ഓടിക്കാൻ ആര് വേണം? ഒരു ഡ്രൈവർ വേണം. ഇല്ലാണ്ട് കാറ് തന്നെ ഓടില്ല, അല്ലെ? അതേപോലെ തന്നെയാണ് ഈ ആത്മാവിന് പ്രവർത്തിക്കണമെങ്കിൽ എന്ത് വേണം? ശരീരം കൂടി വേണം. ആ ശരീരത്തിലാണ് ആത്മാവിന് പ്രവർത്തിക്കാനായിട്ട് സാധിക്കുന്നത്. അതേ നമ്മളെ ഒരു കാറ് ഉപയോഗിക്കുന്നത് പോലെ. അപ്പോ ഇത് പല മാറ്റങ്ങൾ, ഇത് മനുഷ്യരിൽ മാത്രമല്ല എല്ലാ ജീവാത്മാക്കളിലും എന്ത് സംഭവിക്കുന്നുണ്ട്? ഇത് നടക്കുന്നുണ്ട്. ഇപ്പൊ മനുഷ്യരിൽ മാത്രമല്ല എല്ലാവർക്കും ഈ മാറ്റങ്ങൾ സംഭവിക്കും. നമ്മൾ ജനിക്കുമ്പോ ശൈശവം വന്നു, ബാല്യം വന്നു, യൗവനം വന്നു, കൗമാരം വന്നു, വാർദ്ധക്യം വന്നു. ഇങ്ങനെ മാറ്റങ്ങളിലൂടെ നമ്മുടെ ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഇത് മനുഷ്യനായാലും മൃഗങ്ങളിലായാലും എല്ലാത്തിനും ഒരുപോലെ തന്നെയാണ്. എല്ലാവർക്കും ഇതേപോലെ മാറ്റങ്ങൾ സംഭവിക്കും. അതിനുശേഷം അതിലിരിക്കുന്ന ജീവാത്മാവ് എന്ത് ചെയ്യും? അത് ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോ അടുത്ത ശരീരത്തിലേക്ക് പോകും. അത്
മനുഷ്യനായാലും മൃഗമായാലും എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. ആ ജീവാത്മാവിന് അത് ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോ അടുത്ത ശരീരത്തിലേക്ക് അത് പോയിക്കൊണ്ടേയിരിക്കും. മനസ്സിലായോ? പക്ഷെ നമ്മൾ എന്താണ് ചിന്തിക്കുന്നത്? ഇവിടെ നമുക്ക് കമ്പയർ ചെയ്ത് പറഞ്ഞതാണ്. ഈ പക്ഷിയുടെ കൂട് നമ്മുടെ ശരീരമാണ്, ആ പക്ഷി നമ്മുടെ ആത്മാവാണെങ്കിൽ നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആ കൂട് മിനുക്കിക്കൊണ്ടിരിക്കുക ചെയ്യുന്നത്. കൂട് മിനുക്കാന്ന് വെച്ചാൽ എന്താ ചെയ്യണം? നമ്മള് നമ്മളെ ശരീരത്തെ കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കും. അതാണ് കൂടാണ് നമ്മുടെ ശരീരം, പക്ഷിയാണ് നമ്മുടെ ആത്മാവ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? അവിടെ എന്താ ചെയ്തോണ്ടിരിക്കുന്നത്? ശരീരം നന്നായിട്ട് ശരീരം മാത്രം നോക്കിക്കൊണ്ടിരിക്കാൻ നമ്മൾ കുറെ ഭക്ഷണമൊക്കെ കഴിച്ച് ശരീരത്തെ പോഷിപ്പിച്ചുകൊണ്ടിരിക്കും. നമ്മൾ പിന്നെ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി നമുക്ക് എങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കോ ഇങ്ങനെയൊക്കെ ചെയ്ത് നമ്മളെ ശരീരത്തെ നമ്മൾ മോടി പിടിപ്പിക്കാനായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ആത്മാവിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നേ ഇല്ല. ആത്മാവിന് ഭക്ഷണമില്ല, ആത്മാവിനൊന്നുമില്ല. നമ്മൾ ആത്മാവിനെ കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല. ശരീരത്തിന്റെ ആവശ്യങ്ങളെല്ലാം നമ്മൾ നോക്കി നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോ ആ കൂട്ടിലിരിക്കുന്ന പക്ഷിക്ക് എന്ത് സംഭവിക്കും? ചത്തുപോകും അത്, അല്ലെ? ആത്മാവിന് ശ്വാസം മുട്ടൽ വരും. കാരണം അതിനതിന്റെ സാക്ഷാത്കാരം നേടാൻ സാധിക്കുന്നില്ല. നമ്മൾ എന്തുമാത്രം ചെയ്യുന്നുള്ളൂ? ആ ശരീരത്തെ മാത്രമേ നമ്മൾ ശ്രദ്ധിക്കുന്നുള്ളൂ. അതാണ് നമ്മളൊക്കെ ചെയ്യുന്ന കാര്യം. മനസ്സിലാവുന്നുണ്ട് പറയുന്നത്? മോക്ഷം കിട്ടണമെന്താ? മോക്ഷം എന്ന് വെച്ചാൽ മുക്തി നേടാൻ. മാതാജി, അപ്പോ ഈ പുനർജന്മം അടുത്തടുത്ത ശരീരങ്ങൾ എടുക്കുവാണല്ലോ. അപ്പൊ ഈ ആത്മസാക്ഷാത്കാരം വീണ്ടും ഈ പരമാത്മാവിലേക്ക് ലയിച്ചിട്ട് പിന്നെ ജന്മം ഇല്ലാതിരിക്കുന്ന ഒരു അവസ്ഥയാണോ ആത്മസാക്ഷാത്കാരം എന്ന് പറയണേ? അതെ, ജന്മമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്താം. നമ്മളത് എത്തും മാതാജി. നമ്മൾ കുറച്ചെത്തുമ്പോഴേക്കും ഇതൊക്കെ മാറിപ്പോട്ടെ. നമ്മളെ ഈ ചോദ്യത്തിനുള്ള തന്നെത്താനെ കിട്ടും. ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പോ നമ്മളെ ശരീരത്തിന്റെ ആവശ്യങ്ങൾ നമ്മൾ കണ്ടറിഞ്ഞ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. നമ്മളിപ്പോ ഒരു ചെറിയൊരു കുട്ടിയായിട്ട് നമ്മളൊരു ശൈശവത്തിൽ വന്ന് ജന്മമെടുത്തു. നമ്മളൊരു ട്രൈസൈക്കിൾ ചവിട്ടേണ്ട പ്രായമാകുമ്പോ ഒരു ട്രൈസൈക്കിൾ മേടിച്ചു. അത് കഴിഞ്ഞിട്ട് എന്താ പറയാ വലിയ സൈക്കിൾ മേടിക്കും. അത് കഴിഞ്ഞിട്ട് 2 വീലർ ഓടിക്കേണ്ട പ്രായമാകുമ്പോ ശരീരം അത്രയും ആകുമ്പോ 2 വീലർ മേടിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ 4 വീലർ മേടിക്കും. അതായത് ശരീരത്തിന്റെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. ശരീരത്തിന് മരുന്ന് മാറ്റങ്ങൾ അനുസരിച്ച്. പക്ഷേ നമ്മൾ എന്തിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല? ആത്മാവിനെ കുറിച്ച് നമ്മൾ ഒന്നും ചിന്തിക്കുന്നില്ല. ആത്മാവിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുന്നേ ഇല്ല. നമ്മളെപ്പോഴും ശരീരബോധത്തിൽ മാത്രം, ശരീരത്തെ കുറിച്ച് മാത്രമാണ് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ പറഞ്ഞ രീതിയിൽ ആത്മാവ് നമ്മുടെ ശരീരത്തിൽ ഇരിക്കുന്നുണ്ട്. ഈ പറഞ്ഞ പല പല രൂപാറ്റത്തിൽ നമ്മുടെ ശരീരം കടന്നു പോകുന്നുണ്ട്. അതിനുശേഷം ആ ശരീരം ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോ ആത്മാവ് എന്ത് ചെയ്യും? ആ ശരീരം ഉപേക്ഷിച്ച് അടുത്ത ശരീരത്തിലേക്ക് പോകും. അപ്പൊ അടുത്ത ശരീരത്തിൽ അവിടെ ജന്മെടുത്തു. വീണ്ടും ഈ പറഞ്ഞ സൈക്കിൾ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. നമ്മള് വീണ്ടും ജന്മമെടുക്കും, വീണ്ടും അടുത്തൊരു ശരീരം കിട്ടും. ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോ അടുത്ത ശരീരം വരും. അതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. പക്ഷെ ശരീരം എന്ന് പറയുന്നത് എന്താണ്? നശിച്ചു പോകും, വീണ്ടും അടുത്ത ശരീരം സ്വീകരിക്കും. അങ്ങനെ അതിങ്ങനെ സർക്കിൾ പോലെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ആത്മാവിന് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? നാശം സംഭവിക്കുന്നില്ല, ജനനമില്ല, മരണം, ഇതൊന്നുമില്ല. ശരീരം മാത്രമാണ് ഇതൊക്കെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞ എല്ലാത്തിലും നമ്മൾ പറയുമ്പോ 84 ലക്ഷം ജീവഗണങ്ങളുണ്ട്. ജീവാത്മാക്കള് 84 ലക്ഷം ജീവാത്മാക്കളാണ് ഉള്ളത്. എത്ര ലക്ഷം ജീവാത്മാക്കളുള്ളത്? 84 ലക്ഷം ജീവാത്മാക്കളുണ്ട്. അത് മനുഷ്യനായിട്ടും മൃഗങ്ങളായിട്ടും പക്ഷികളായിട്ടും വൃക്ഷലതാദികളായിട്ടും ചെടികള് എല്ലാതും അതിൽ പെടും. വെള്ളത്തിൽ ജീവിക്കുന്നത്, കരയിൽ ജീവിക്കുന്നത്, ഇഴജന്തുക്കൾ, ഇതെല്ലാം കൂടിയിട്ട് 84 ലക്ഷം ജീവാത്മാക്കളുണ്ട്. ഈ എല്ലാ ജീവാത്മാക്കളിൽ എന്തുണ്ട്? ഈ ആത്മാവുണ്ട്. ഈ ജീവാത്മാവ് എല്ലാ ജീവാത്മാക്കളും മനുഷ്യരിലുണ്ട്, മൃഗങ്ങളിലുണ്ട്, പക്ഷികളിലുണ്ട്, വൃക്ഷങ്ങളിലുണ്ട്, സസ്യങ്ങളിലുണ്ട്, എല്ലാത്തിലും എന്തുണ്ട്? ഈ ജീവാത്മാക്കളുണ്ട്. എല്ലാറ്റിനും ഇതേപോലത്തെ മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിക്കും. ആ ശരീരം ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോ ആ ജീവാത്മാവ് അടുത്ത ശരീരം സ്വീകരിക്കും. അത് ഏത് ശരീരമായിരിക്കും എന്നുള്ളത് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ചായിരിക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ അടുത്ത വരുന്ന അധ്യായങ്ങളിൽ മനസ്സിലാക്കും. പക്ഷെ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, എല്ലാ ശരീരത്തിലും എന്തുണ്ട്? ആത്മാവുണ്ട്. ആ ജീവാത്മാവ് ആ ശരീരം ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോ അടുത്തൊരു ശരീരം സ്വീകരിക്കും. അങ്ങനെ ആ ശരീരത്തിൽ ഇരുന്ന് പിന്നെ പ്രവർത്തിക്കും. അതും ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോ അടുത്ത ശരീരത്തിലേക്ക് പോകും. അതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും.
അപ്പൊ അത് മനുഷ്യനാവാം, മൃഗമാകാം, പക്ഷിയാകാം, എന്ത് വേണമെങ്കിലാകാം, വൃക്ഷങ്ങളാവാം, എന്ത് വേണമെങ്കിലാകാം. അത് തീരുമാനിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത് തീരുമാനിക്കുന്നത്. നമ്മൾ അടുത്ത അധ്യായങ്ങൾ വരുമ്പോൾ അത് നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പൊ നമുക്ക് ഇത്രയും മനസ്സിലാക്കാം. എത്ര ജീവാത്മാക്കൾ എത്ര തരാനുള്ളത്? 84. 84 ലക്ഷം. 84 ലക്ഷം ജീവാത്മാക്കളാണ് അത്. ഫസ്റ്റ് അർജുനൻ പറഞ്ഞൊരു കാര്യം ഇതായിരുന്നു അല്ലെ? എന്താണ് പറഞ്ഞത്? അവരൊക്കെ വധിക്കേണ്ടി വരും എന്നുള്ള വിഷമായിരുന്നു അർജുനന്. ഇവിടെ എന്ത് പറഞ്ഞു കൊടുത്തു അർജുനനോട്? നാം ശരീരമല്ല, ആത്മാവാണ്. അപ്പൊ അർജുനൻ വധിക്കുന്നത് എന്തിനെ മാത്രാണ്? ശരീരത്തെ മാത്രാണ് വധിക്കുന്നത് എന്നുള്ളത് അർജുനനോട് പറഞ്ഞു കൊടുത്തു ഭഗവാൻ. പിന്നെ അടുത്ത അർജുനന്റെ വാദം എന്തായിരുന്നു അർജുനൻ പറഞ്ഞ കാരണം? പിന്നെ മെയിൻ ആയിട്ട് പറഞ്ഞ 3 കാരണങ്ങൾ, ആദ്യത്തെ 3 എണ്ണല്ലേ? എന്തായിരുന്നു പറഞ്ഞത്? മൃദുല ഹൃദയത്വം, ഒന്നാമത്തെ നമ്മളിപ്പോ പറഞ്ഞല്ലോ, മൃദുല ഹൃദയത്വം വെച്ചാൽ മറ്റുള്ളവരൊക്കെ ഭൗതികമായ സുഖാനുഭവങ്ങൾ. ഭൗതികമായ സ്വഭാവം. ഒന്നാമത്തെ കാരണം പറഞ്ഞു മൃദുല ഹൃദയത്വം. അതിനാണ് ഇപ്പൊ ഭഗവാൻ എന്ത് പറഞ്ഞത്? നമ്മൾ ശരീരമല്ല, ആത്മാവാണ്. അപ്പൊ നീ പറഞ്ഞ പോലെ ഇവരൊക്കെ വധിക്കണമല്ലോ എന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട ആവശ്യം നിനക്കില്ല. ആരുടെയോ ഒരു മൈക്ക് ഡിസ്റ്റർബ് ഉണ്ടല്ലോ. അപ്പൊ നീ അതുകൊണ്ട് ഇവരൊക്കെ വധിക്കണമല്ലോ എന്ന് ആലോചിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം നീ വധിക്കുന്നത് എന്തിനെ മാത്രാണ്? ഈ ശരീരത്തെ മാത്രാണ് നീ വധിക്കുന്നുള്ളൂ. ആത്മാവിനൊരിക്കലും നമുക്ക് വധിക്കാനായിട്ട് പറ്റുന്നില്ല അല്ലെ? ആത്മാവ് എന്ന് പറഞ്ഞത് ഇങ്ങനെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുള്ളത് ഭഗവാൻ പറഞ്ഞു. രണ്ടാമത്തെ കാരണമായിരുന്നു അർജുനന്റെ ഭൗതിക സുഖാനുഭവങ്ങൾ. രണ്ടാമത്തെ കാരണം അല്ലെ? അപ്പൊ അതിന് ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? മാത്ര സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖദാഹ ആഗമാപായിനോ നിത്യ സാംസിദിശ്വസ ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയാണ്. ഇന്ദ്രിയാനുഭൂതികളിൽ നിന്നാണ് അതുണ്ടാകുന്നത്. അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. അപ്പൊ അർജുനൻ രണ്ടാമത്തെ കാരണം പറഞ്ഞത് ഭൗതികമായ സുഖാനുഭവങ്ങൾ എന്നാണ് പറഞ്ഞത്. അപ്പോ അർജുനനോട് എന്താ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്? ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയാണ്. അപ്പൊ ഈ ക്ഷണികമായിട്ടുള്ളതാണ്. ഈ സുഖവും ദുഃഖവും എന്ന് പറഞ്ഞ ഒരാൾക്ക് സ്ഥിരമായിട്ടുള്ളതല്ല. ചില സമയത്ത് നമുക്ക് ദുഃഖം ഉണ്ടാവും, ചില സമയത്ത് നമുക്ക് സുഖം ഉണ്ടാവും. അതെങ്ങനെയാണ്? മഞ്ഞുകാലം വേനൽക്കാലം പോലെയാണ്. മഞ്ഞുകാലം വരാം, പിന്നെ വേനൽക്കാലം വരും. അതിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. അത് എങ്ങനെ ഉണ്ടാകുന്നത്? അത് ഇന്ദ്രിയ അനുഭൂതിയിൽ നിന്നാണ് അത് ഉണ്ടാകുന്നത്. അതെങ്ങനെയാ? അതിന് നമ്മൾ അതുകൊണ്ട് അസ്വസ്ഥനാകാതെ സഹിക്കാൻ പഠിക്കണം. എന്ന് വെച്ചാല് ഇപ്പൊ എന്റെ ഒരു ദുഃഖം വേറൊരാളുടെ സുഖമാകാം. എനിക്കുണ്ടാവുന്ന ദുഃഖം എന്ന് പറയുന്നത് അത് എന്റെ മാത്രം ദുഃഖാണ്. മറ്റൊരാൾക്ക് അതെന്തായിരിക്കാം? ചിലപ്പോ സുഖമായിരിക്കാം. അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന ദുഃഖം എന്റെ സുഖമായിരിക്കാം. അപ്പൊ നമ്മുടെ ഇന്ദ്രിയ അനുഭൂതി, നമ്മുടെ കാഴ്ചപ്പാട് അനുസരിച്ചാണ് സുഖവും ദുഃഖവും തീരുമാനിക്കുന്നത്. മനസ്സിലായോ ഞാൻ പറയുന്നത്? ഹരേ കൃഷ്ണ. ഉണ്ട് മാതാജി. ഹരേ കൃഷ്ണ. മനസ്സിലായി. മനസ്സിലാവുന്നുണ്ട്. തീരുമാനിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ ഓരോരുത്തരുടെ കാഴ്ചപ്പാട് അനുസരിച്ചാണ്, നമ്മുടെ ഓരോരുത്തരുടെ ഇന്ദ്രിയ അനുഭൂതി അനുസരിച്ചാണ് നമ്മളെ സുഖവും ദുഃഖവും തീരുമാനിക്കുന്നത്. നമ്മളിപ്പോ ചെറിയൊരു ഉദാഹരണം നമുക്ക് പറഞ്ഞാല്, ഇപ്പൊ നമ്മളെ മക്കള് പനി പിടിച്ചിരിക്കുക. അപ്പൊ അവർക്ക് ഐസ്ക്രീം കഴിക്കാനായിട്ട് പറ്റില്ല. വീട്ടിൽ ഐസ്ക്രീം മേടിച്ചിട്ടുണ്ടെന്നു. അപ്പൊ ഐസ്ക്രീം കിട്ടില്ല എന്ന് പറയുമ്പോ മക്കൾക്ക് വിഷമായിരിക്കും. പക്ഷെ ഐസ്ക്രീം കൊടുക്കാതിരിക്കുമ്പോ നമുക്ക് സന്തോഷം, അവർക്ക് ഐസ്ക്രീം കഴിക്കാതിരിക്കുമ്പോ അല്ലെ? പക്ഷെ അവരുടെ ദുഃഖം ഐസ്ക്രീം കിട്ടാത്തതാണ്. അവർക്ക് കഴിക്കാതിരിക്കുന്നതാണ് നമ്മുടെ സന്തോഷം. കാരണം എന്താണ്? അത് കഴിച്ചാൽ അവർക്ക് അസുഖം കൂടും അല്ലെ? അപ്പൊ അവരുടെ ദുഃഖം എന്താണ്? ഐസ്ക്രീം കിട്ടാത്തത്. നമ്മളെ സന്തോഷം അവരത് കഴിക്കാതിരിക്കുന്നത് അല്ലെ? ചെറിയൊരു പെട്ടെന്ന് മനസ്സിലാക്കുന്ന ഒരു എക്സാമ്പിള്. അപ്പൊ അതായത് ഓരോരുത്തരുടെ ദുഃഖവും സുഖവും വ്യത്യാസമായിരിക്കും. നമ്മുടെ കാഴ്ചപ്പാട് അനുസരിച്ചാണ് ആ സുഖവും ദുഃഖവും നമുക്ക് ഉണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ട് അത് എങ്ങനെയാണ്? പിന്നെ അതൊരിക്കലും പെർമനന്റ് അല്ല. സുഖവും ദുഃഖം ഒരാൾക്ക് സുഖം മാത്രമേ ഉള്ളൂ, ഒരാൾക്ക് ദുഃഖം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടില്ല. അത് മാറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അതിനെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ പഠിക്കണം. ഭഗവാൻ എന്താ പറയണത്? സുഖവും ദുഃഖവും വന്നാല് നമ്മൾ അതിനെ സഹിക്കാൻ പഠിക്കാനാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ കാരണം ഭഗവാനെ പോലെ ദുഃഖം അനുഭവിച്ചിട്ടുള്ള വേറെ ഒരാളില്ലല്ലോ നമ്മളെ കാഴ്ചപ്പാടില്. ജനിച്ചത് തന്നെ എവിടെയാണ്? ഭഗവാൻ ജയിലിലാണ് അല്ലെ? ജനിച്ചു കഴിഞ്ഞപ്പോ സ്വന്തം അച്ഛനും അമ്മയും വിട്ടിട്ടാണ് ഭഗവാൻ ജീവിക്കുന്നത് തന്നെ.
വളർത്തച്ഛന്റെ അമ്മരെ കൂടെയാണ് ഭഗവാൻ നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറൊരുത്തിലേക്ക് പോയി. അങ്ങനെ നോക്കുമ്പോ എന്താണ്, സ്വന്തം അമ്മാവനെ വധിക്കേണ്ടി വന്നു. അങ്ങനെ നോക്കുമ്പോ ഓരോരോ കാര്യങ്ങൾ നോക്കിയാലും ഭഗവാനെ പോലത്തെ ആരുമില്ല നമ്മൾ പറയുമ്പോ. അപ്പൊ ഭഗവാൻ പറയുന്നത് എന്താണ്, ഈ സുഖവും ദുഃഖവും എന്ന് പറയുന്നത് എങ്ങനെയാണ്, ക്ഷണികമായിട്ടുള്ളതാണ്. അത് മാറി മാറിക്കൊണ്ടേയിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഇന്ദ്രിയ അനുഭൂതിയാണ് ഇതൊക്കെ തീരുമാനിക്കുന്നത്. നമ്മൾ അതിനെ സഹിക്കാൻ പഠിക്കണം എന്നാണ് രണ്ടാമത്തെ അർജുനനോട് പറയുന്നത്. അപ്പൊ ഈ ഭൗതികമായ സുഖ അനുഭവങ്ങൾ എന്ന് പറയുമ്പോൾ അർജുനനോട് പറയുന്നതാണ്, ഈ സുഖവും ദുഃഖമൊക്കെ നമ്മൾ വിചാരിക്കുന്നത് അനുസരിച്ചാണ് വരുന്നത്. അപ്പൊ അതിനെ നമ്മൾ സഹിക്കാൻ പഠിക്കണം. അപ്പൊ രണ്ടാമത്തെ അർജുനൻ പറഞ്ഞ കാരണത്തിന് ഭഗവാൻ മറുപടി കൊടുക്കുന്നതാണിത്, അല്ലെ? അപ്പൊ അത് മനസ്സിലായിണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഈ അത് എങ്ങനെയായിരിക്കണം നമ്മൾ സഹിക്കേണ്ടത്? ഒരു വൃക്ഷത്തെ പോലെ നമുക്ക് സഹിഷ്ണുത ഉണ്ടായിരിക്കണം. വൃക്ഷം എങ്ങനെയാണ് നമുക്കറിയാം. ഇപ്പൊ മഴക്കാലം വരും, വേനൽക്കാലം വരും, മഞ്ഞുകാലം വരും. അതിന്റെ ഇലകൾ ചില സമയത്ത് ഇലകൾ പൊഴിഞ്ഞിരിക്കും, ഇലകൾ തളിർത്ത് വന്നിരിക്കും, ചിലപ്പോ ഒട്ടും ഇലകൾ ഉണ്ടാവില്ല. പക്ഷെ എന്നാലും ആ വൃക്ഷം അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ടാവും. അതേപോലെ തന്നെ ആയിരിക്കണം നമ്മളും. നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും, സന്തോഷം വന്നാലും, സങ്കടം വന്നാലും, എന്തൊക്കെ വന്നാലും നമ്മൾ അതിനൊക്കെ സഹിക്കാനും ക്ഷമിക്കാനും നമ്മൾ പഠിക്കണം. അങ്ങനെ നമ്മൾ സഹിഷ്ണുത ഉള്ളവരായിട്ടിരിക്കണം എന്നാണ് ഭഗവാൻ അർജുനനോട് രണ്ടാമത്തെ ഭൗതിക സുഖാനുഭവങ്ങൾക്ക് പറഞ്ഞപ്പോ ഭഗവാൻ പറഞ്ഞു കൊടുത്തു. അപ്പൊ നമ്മൾ എല്ലാതും സഹിക്കാൻ പഠിക്കണം. സുഖമായാലും ദുഃഖമായാലും രണ്ടായാലും നമ്മൾ അതിനെ സഹിക്കാൻ പഠിക്കണം. ഇനി വീണ്ടും ഭഗവാൻ ആത്മാവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാണ്. എന്താ പറയുന്നത്? ന ജായതേ മ്രിയതേ വാ കഥാചിത് നായം ഭൂത്വാ ഭവിതാവാന ഭൂയഃ അജോ നിത്യ ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല. അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. അപ്പൊ ആത്മാവ് എന്ന് പറഞ്ഞാൽ അതിന് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? ജനന മരണം സംഭവിക്കുന്നില്ല. അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനാണത്. അജൻ എന്ന് വെച്ചാല് ജനനമില്ലാത്തവനാണ്, നിത്യനാണ്, എപ്പോഴും നിലനിൽക്കുന്നവനാണ്, ശാശ്വതനാണ്, സ്ഥിരമായിട്ടുള്ളതാണ്, പ്രാചീനനുമാണ്, പുരാതന സമയത്തേ ഉള്ളതാണ്, പ്രാചീനനാണ്, പണ്ടേ ഉള്ളതാണ്. അത് ശരീരം നശിക്കുന്നു, ആത്മാവിന് മരണമില്ല. അപ്പൊ ആത്മാവ് എന്ന് വെച്ചാല് ജനനവും ഇല്ല, മരണവും ഇല്ലാത്തതാണ് ആത്മാവ്. നമ്മൾ പറഞ്ഞു, ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് അത് പോകുന്നു. അതിനെന്തില്ല? ജനന മരണങ്ങളില്ല. ആത്മാവ് മരിക്കുന്നില്ല, ജനിക്കുന്നില്ല. അത് ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല, ഭാവിയിലും ഉണ്ടാവുകയില്ല. അത് അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്, പ്രാചീനനാണ്. ശരീരം നശിക്കുന്നു, ആത്മാവിന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല, മരണം സംഭവിക്കുന്നില്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ് അർജുനന്. കാരണം ആത്മാവ് എന്ന് പറയുന്നത് ഒരിക്കലും നശിക്കാത്തതാണ്. കാരണം നമ്മള് ഫസ്റ്റ് ഭഗവാൻ പറഞ്ഞു കൊടുത്തത് നാം ശരീരമല്ല, ആത്മാവാണ്. അപ്പൊ ഒന്നാമത്തെ പോയിന്റ് പറഞ്ഞു, ഞാൻ ആരാണ്? ഞാൻ ആത്മാവാണ്. അപ്പൊ ഈ ആത്മാവിനെ വധിക്കുന്നത് കൊണ്ട് നമുക്കൊരു പ്രശ്നമില്ല. കാരണം ആത്മാവിനെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? വധിക്കാൻ സാധിക്കില്ല. കാരണം ആത്മാവ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ജനന മരണങ്ങൾ ഇല്ലാത്തതാണ്. അത് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല എന്ന് ഭഗവാൻ അർജുനന്റെ ആദ്യത്തെ പോയിന്റിനുള്ളത് തന്നെയാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആത്മാവിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നത്. ഇനി എന്താണ് പറഞ്ഞത്? അത് എങ്ങനെയാണെന്ന് പറയാണ്. വാംസാസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണോ നന്യാനി സംയാതി നവാനി ദേഹി. പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്തണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. അപ്പൊ എപ്രകാരമാണോ പഴകിയ ഉടുപ്പുകൾ മാറ്റിയിട്ട് പുതിയത് എടുത്ത് അണിയുന്നത്, നമ്മള് കീറിയ ഡ്രസ്സുകൾ അല്ലെങ്കിൽ പഴയതായിട്ടുള്ള ഡ്രസ്സുകൾ മാറ്റിയിട്ട് പുതിയ ഡ്രസ്സുകൾ എടുത്ത് അണിയുന്നത് പോലെയാണ് എന്ത് ചെയ്യുന്നത്? ഭൗതിക ശരീരങ്ങൾ, ഉപയോഗിക്കാൻ കൊള്ളാത്തതായിട്ടുള്ള ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി എന്ന് വെച്ചാല് ആത്മാവ് പുതിയ ദേഹങ്ങൾ സ്വീകരിക്കുന്നത്. അപ്പൊ എപ്രകാരമാണോ പഴകിയ ഉടുപ്പ് മാറ്റിയിട്ട് നമ്മൾ പുതിയ ഉടുപ്പ് എടുത്താണ്, നമ്മളൊരു ഡ്രസ്സ് കേടായി കഴിഞ്ഞാൽ അത് മാറ്റിയിട്ട് പുതിയ ഉടുപ്പ് എടുത്തണിയണ പോലെയാണ് ആത്മാവ് എന്ത് ചെയ്യണത്? ഒരു ശരീരം മാറ്റി അടുത്ത ശരീരം സ്വീകരിക്കുന്നത്. എത്ര നല്ലൊരു ഉപമയാന്ന് നോക്കിയതോടെ. അതായത് നമ്മൾ പഴയ ഡ്രസ്സ്, നമ്മളിപ്പോ ഒരു ഡ്രസ്സ് മേലെ കറയായി കഴിഞ്ഞാല് ആ ഡ്രസ്സ് മാറ്റിയിട്ട് പുതിയ ഡ്രസ്സ് എടുത്തിടും. അതേപോലെ ആത്മാവ് എന്ത് ചെയ്യും? ഒരു ശരീരം ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോ അതൊരു കവറിങ് ആണ് ആത്മാവിന്റെ. ആ കവർ മാറ്റിയിട്ട് ആ ഡ്രസ്സ് മാറ്റി അടുത്ത ഡ്രസ്സ് എടുത്തിടുന്നു. അതാണ് ആര് ചെയ്യുന്നത്? ആത്മാവ് ചെയ്യുന്നത്. മനസ്സിലായോ? അത്രേ ഉള്ളൂ. നമ്മൾ അതിനെന്തെന്ന് പറയും? നമ്മൾ സിമ്പിൾ ആയിട്ടൊരു വേർഡിൽ പറയുന്നത് എന്താ പറയാ? മരണം അല്ലേ? മരണം എന്ന് പറയും അതിന്. ആത്മാവ് ഒരു ശരീരം, ഒരു കവർ മാറ്റി അടുത്ത കവർ എടുത്തിടും. അപ്പൊ നമ്മൾ അതിനെന്ത് പറയും? മരണം എന്ന് പറയും. ഇപ്പൊ നമ്മൾ ആ മരണത്തിന്റെ ഭയം മാറി കിട്ടില്ലേ?
ഇത്ര എളുപ്പത്തിലുള്ള ഒരു കാര്യമാണ് പറയുന്നത് ഭഗവാൻ അല്ലെ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ പറയുക, നമ്മൾ ഈ പറഞ്ഞതിന് പിക്ചർ കാണിച്ചിരിക്കുകയാണ്. ശരീരം നമ്മളെ ഡ്രസ്സിന്റെ കറ മാറ്റിയുള്ള ഡ്രസ്സ് മാറ്റിയിട്ട് പുതിയ ഡ്രസ്സ് എടുത്തുന്ന പോലെ. ഇനി ആത്മാവിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലതയന്ത്യോപോ ന ശോഷായതി മാരുതഃ. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയില്ല. അപ്പൊ അർജുനനോട് പറയാണ്, നീ വിചാരിച്ചാൽ പോലും നിനക്ക് ഈ ആത്മാവിനൊന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം നീ ഇപ്പൊ നമ്മൾ മനസ്സിലാക്കി നമ്മുടെ ശരീരമെല്ലാം ആത്മാവാണ്. അപ്പൊ നീ ആത്മാവിനെ വധിക്കാനൊന്നും നിനക്ക് സാധിക്കില്ല. ആത്മാവിന് ആയുധങ്ങൾ കൊണ്ട് മുറിക്കാൻ പറ്റില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയില്ല. ആത്മാവിനെ ഒന്നും ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കില്ല. ഇപ്പൊ നീ വിചാരിച്ചാൽ പോലും നിനക്ക് ഈ ആയുധങ്ങൾ കൊണ്ട് മുറിക്കാനോ അഗ്നിയെ കൊണ്ട് ദഹിപ്പിക്കാനോ വെള്ളത്തിനെ കൊണ്ട് നനയ്ക്കാനോ കാറ്റിനെ കൊണ്ട് ശോഷിപ്പിക്കാനോ കഴിയില്ല എന്ന് പറയാണ്. ആത്മാവിനെ നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ശരീരം മാത്രമേ നശിക്കുള്ളൂ, ആത്മാവ് ആയുധങ്ങൾ കൊണ്ട് മുറിക്കാനും ദഹിപ്പിക്കാനും നനയ്ക്കാനും ഒക്കെ സാധിക്കുള്ളൂ. പക്ഷെ ആത്മാവിനെ നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല എന്ന് പറയണ. വെള്ളം കൊണ്ട് നനയ്ക്കാനോ അഗ്നി കൊണ്ട് ദഹിപ്പിക്കാനോ ഒന്നും നമുക്ക് ആത്മാവിന് സാധിക്കില്ല. അപ്പോ രണ്ടാമത്തെ ആത്മാവിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. ഇനിയും അർജുനന്റെ ദുഃഖം മാറുന്നില്ല എന്ന് കണ്ടപ്പോ അടുത്തത് ഇനി പറയാണ്. എന്താണ് അർജുനനോട് ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ജാതസ്യാഹി ധ്രുവോർ മൃത്യുർ ധ്രുവം ധർമാമൃതസ്യ ച തസ്മാദാ പരിഹാര്യർത്ഥേ നത്വം ശോചിതുമർഹസി. ജനിച്ചവന് മരണം നിശ്ചിതമത്രേ, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അടുത്തത് പറഞ്ഞത് ജനിച്ചു കഴിഞ്ഞാൽ മരിക്കുക എന്നുള്ളതും മരിച്ചു കഴിഞ്ഞാൽ ജനിക്കുക എന്നുള്ളതും എന്താണ്? നിശ്ചയമായിട്ടുള്ള കാര്യമാണ്, ഉറപ്പുള്ളൊരു കാര്യമാണത്. അതുകൊണ്ട് അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വിഷമിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയാണ്. കാരണം നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തില് നമ്മൾ വന്ന് ജന്മം എടുത്തു കഴിഞ്ഞാൽ ആ പ്രകൃതിയുടെ നിയമങ്ങൾ നമ്മൾ പാലിക്കേണ്ടതാണ്. പ്രകൃതിയിലുള്ള നിയമങ്ങള് നമ്മൾ എല്ലാവരും പാലിക്കേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ എന്തുണ്ട്? ജനന മരണങ്ങളല്ലാതെ അവിടെ ഉണ്ട്. ഇപ്പൊ നമ്മളൊരു വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ നിയമമല്ല അവിടെ നമ്മൾ നോക്കേണ്ടത്, ആ വീട്ടിലെ നിയമം അനുസരിച്ചാണ് നമ്മൾ അവിടെ നിൽക്കുക. നമ്മൾ ചിലപ്പോ 10 മണിക്കായിരിക്കും ഉറങ്ങി എഴുന്നേൽക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും. പക്ഷെ ആ വീട്ടില് രാവിലെ 5 മണിക്കാണെങ്കിൽ നമ്മൾ 5 മണിക്ക് എഴുന്നേറ്റ് നമ്മൾ ഭക്ഷണം കഴിക്കണം. കാരണം ആ വീട്ടിലത്തെ നിയമങ്ങള് നമ്മൾ പാലിക്കണം അവിടെ നിൽക്കുമ്പോൾ. അതേപോലെ തന്നെ നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഈ ഭൗതിക പ്രകൃതിയിൽ നമ്മൾ വന്നു വരുമ്പോൾ ഈ പ്രകൃതിയുടെ നിയമങ്ങൾ പാലിക്കാൻ നമുക്ക് ഓരോരുത്തരും നമ്മൾ ബാധ്യസ്ഥരാണ്. അപ്പൊ നമ്മള് ജനിച്ചു കഴിഞ്ഞാൽ മരിക്കുക എന്നുള്ളതും മരിച്ചു കഴിഞ്ഞാൽ ജനിക്കുക എന്നുള്ളതും ഭൗതിക പ്രകൃതിയുടെ നിയമമാണ്. അതുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കില്ല? അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വിഷമിക്കേണ്ട ആവശ്യമില്ല. സ്വാഭാവികമായിട്ടും എന്ത് സംഭവിക്കും? നീ വധിച്ചില്ലെങ്കിലും അവര് മരണപ്പെടും. കാരണം അവർക്ക് ജനിച്ചാ മരിച്ചേ പറ്റൂ. നീ കൊന്നില്ലെങ്കിലും അവരെന്തായാലും അവർ മരണപ്പെടും. അത് അനിവാര്യമായിട്ട് നടക്കേണ്ട കാര്യം തന്നെയാണെന്ന് അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. നീ ഇപ്പൊ ചിന്തിക്കുന്നത് എന്താണ്? അതാണ് പറയണത്. നീ ചിന്തിക്കുന്നത് ഒരു മുങ്ങിച്ചാകാൻ പോകുന്ന ഒരു വ്യക്തിയുടെ ലൈഫ് ജാക്കറ്റ് രക്ഷിക്കുന്ന പോലെയാണ്. അർജുനൻ ഇപ്പോ ആരെ കുറിച്ചാണ് ചിന്തിക്കുന്നത്? ഇപ്പൊ ഭീഷ്മദേവനും പിതാമഹനും മറ്റേ ദ്രോണാചാര്യരെ കുറിച്ചാണെങ്കിൽ അവരുടെ ശരീരത്തെ കുറിച്ചാണ് ചിന്തിക്കുന്നത് അല്ലെ. ശരീരത്തെ രക്ഷിക്കാനാണ് നോക്കുന്നത്. അത് എന്തിനെ രക്ഷിക്കുന്ന പോലെയാണെന്ന് പറയണത്? വെള്ളത്തിൽ മുങ്ങി ചാകാൻ പോകുന്ന ഒരു വ്യക്തിയുടെ ലൈഫ് ജാക്കറ്റ് രക്ഷിക്കുന്ന പോലെയാണെന്ന്. മനസ്സിലായോ പറഞ്ഞത് എന്താണെന്ന്? വെള്ളത്തിൽ മുങ്ങിച്ചാകാൻ പോകുന്ന ഒരു വ്യക്തിയുടെ ലൈഫ് ജാക്കറ്റ് രക്ഷിക്കുന്ന പോലെയാണ് നീ ഇപ്പോ ഈ പറയുന്നത്. അതായത് ദ്രോണാചാര്യര് ഭീഷ്മദേവനെ പോലുള്ളവരൊക്കെ കുറിച്ച് നീ ചിന്തിക്കുന്നത്, ആ ശരീരത്തെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് ഇതേപോലെയാണ്. വെള്ളത്തിൽ മുങ്ങി പോകുന്ന ഒരു വ്യക്തിയുടെ ലൈഫ് ജാക്കറ്റ് രക്ഷിക്കാൻ നോക്കുന്ന പോലെയാണ് എന്ന് പറയാണ് ഇവിടെ. ഇനി എന്താ പറയുന്നത് ഭഗവാൻ? ദേഹി നിത്യമവത്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി. ഹേ ഭാരത, ദേഹി അതായത് ദേഹത്തിൽ വസിക്കുന്ന സത്ത, ആത്മാവിനെയാണ് ദേഹി എന്ന് പറയുന്നത്. ദേഹി എന്ന് പറഞ്ഞാലും ആത്മാവാണ്. അത് അനശ്വരനാണ്. ആത്മാവ് എന്ന് വെച്ചാല് അനശ്വരനാണ്. അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ച് നീ വിഷമിക്കേണ്ടതില്ല. അപ്പോ ആത്മാവിനെ കൊല്ലാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് നിനക്ക് ഏതൊരു ജീവനെ കുറിച്ചും വിഷമിക്കേണ്ട ആവശ്യമില്ല അർജുനനോട് പറയാണ് ഇവിടെ. കാരണം നമ്മൾ ജനിച്ചാലും മരിക്കും, മരിച്ചാൽ ജനിക്കും എന്നുള്ളതൊക്കെ ഉറപ്പാണ്. പക്ഷെ നമുക്ക് ആർക്കും എന്ത് സാധിക്കില്ല? ആത്മാവിനെ കൊല്ലാൻ നമുക്ക് ആർക്കും സാധിക്കില്ല.
അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നിനക്ക് വിഷമിക്കേണ്ട യാതൊരു ആവശ്യമില്ല. കാരണം ശരീരം മാത്രമേ നശിപ്പിക്കാൻ സാധിക്കുള്ളൂ, ആത്മാവിനെ നശിപ്പിക്കാനായിട്ട് നമുക്ക് ആർക്കും സാധിക്കുമില്ല എന്നാണ് അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അത് ഭഗവാന്റെ അംശമാണ്, അതിനെ നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇനി അടുത്തത് ഭഗവാൻ എന്താ പറയുന്നത് ഇവിടെ? ഇനി അഥവാ ഫലത്തെ കുറിച്ച് ആഗ്രഹിച്ചാണ് ചെയ്യണമെങ്കിൽ അടുത്തത് എന്താ പറയുന്നത്? ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിതോ വാ ഭോക്ഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്ദേയ യുധായ കൃതനിശ്ചയഃ. കുന്തിപുത്ര അടുത്തത് പറയുന്നത്, കുന്തിപുത്ര, ഒന്നുകിൽ നീ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യും. ഇനി അഥവാ നീ കർമ്മം ചെയ്യാണ്, കർമ്മം ചെയ്യുമ്പോ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മഫലം ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമുക്കവിടെ അപ്പോഴും നിനക്ക് വിഷമിക്കേണ്ട. എന്താണ്? നീ ഇപ്പൊ യുദ്ധം ചെയ്തു കഴിഞ്ഞാല് യുദ്ധത്തിൽ നീ കൊല്ലപ്പെട്ടു എന്ന് വിചാരിക്കൂ. അങ്ങനെയാണെങ്കിൽ നിനക്ക് എന്ത് സാധിക്കും? കൊല്ലപ്പെട്ടാൽ നിനക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റും. അഥവാ നീ വിജയിച്ചു കഴിഞ്ഞാലോ രാജ്യം കിട്ടും നിനക്ക്. അപ്പൊ എന്തായാലും ഉറച്ച വിശ്വാസത്തോടുകൂടി തീരുമാനത്തോടു കൂടി എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്നാണ് ഭഗവാനോട് പറയുന്നത്. അതായത് ക്ഷത്രിയന്മാരുടെ ഒരു കാര്യം എന്ന് വെച്ചാല് അവര് യുദ്ധം ചെയ്യുമ്പോ യുദ്ധത്തിൽ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവർക്ക് നേരെ സ്വർഗത്തിൽ പോകാൻ പറ്റും. കാരണം അവർ യുദ്ധം ചെയ്യുന്ന രാജ്യത്തിന് വേണ്ടിയിട്ടായിരിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് അവർക്ക് യുദ്ധത്തിൽ മരണപ്പെട്ടാൽ നേരെ സ്വർഗത്തിലേക്ക് പോകാം. അപ്പോ ക്ഷത്രിയന്മാർക്കൊക്കെ ഇഷ്ടമാണ് എന്ത് യുദ്ധം ചെയ്യാനായിട്ട്. കാരണം മരണപ്പെട്ടാൽ നേരെ എവിടേക്ക് പോകാൻ പറ്റും? നേരെ എൻട്രിയാണ് സ്വർഗ്ഗലോകത്തിലേക്ക്. അപ്പൊ അർജുനനോട് പറയണ, എങ്ങാനും നീ യുദ്ധം ചെയ്തിട്ട് നീ കൊല്ലപ്പെട്ടു എന്ന് വിചാരിക്കൂ, അങ്ങനെയാണെങ്കിൽ നിനക്ക് സ്വർഗത്തിലേക്ക് പോകാം. അതെല്ലാം നീ വിജയം നേടിക്കഴിഞ്ഞാലോ നിനക്ക് ഈ സാമ്രാജ്യം ഭരിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പൊ ഏതായാലും നീ ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്. ഇനി അടുത്തത് എങ്ങനെയാ പറയണത്? അടുത്തത് അർജുനൻ അപ്പൊ ചോദിക്കുന്നത് എന്താണ് പറയുന്നത്? മൂന്നാമത്തെ കാര്യം എന്തായിരുന്നു? പാപമല്ലേ? അർജുനൻ ചോദിച്ചതാണല്ലേ, ഇവരൊക്കെ വധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പാപമല്ലേ കിട്ടുക അർജുന ഭഗവാനെ, നമുക്ക് അതൊക്കെ ചെയ്യണോ കൃഷ്ണ എന്നാണ് ചോദിച്ചത്. കൂടെ ഭഗവാൻ എന്താ പറയണത്? സുഖ ദുഃഖേ സമയേ കൃത്വൗ ലാഭൗ ജയാജയൗ തതോ യുദ്ധായ യുജ്യസ്വ നൈവം പാപാമവാപ്സ്യസി. ഇവിടെ ഭഗവാൻ പറയുന്നത് യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. സഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ച് ഓർക്കരുത്, എന്നാൽ നിനക്കൊരിക്കലും പാപമേൽക്കില്ല. അപ്പൊ നീ യുദ്ധം ചെയ്യണം. അതെങ്ങനെ ചെയ്യണം? യുദ്ധത്തിന് വേണ്ടി മാത്രമായിരിക്കണം യുദ്ധം ചെയ്യേണ്ടത്. അതിന്റെ ഫലം എന്താണെന്ന് നീ ചിന്തിക്കരുത്. അപ്പൊ അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നിനക്കൊരിക്കലും എന്തുണ്ടാവില്ല? പാപമേൽക്കാൻ ആവശ്യം വരില്ല. അപ്പൊ നീ യുദ്ധം ചെയ്യാ, അത് യുദ്ധത്തിന് വേണ്ടി മാത്രമായിരിക്കണം ചെയ്യേണ്ടത്. അതിന്റെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് നീ ചെയ്യാൻ നിൽക്കരുത്. അങ്ങനെയാണെങ്കിൽ നിനക്ക് ഒരിക്കലും പാപമേൽക്കേണ്ടതായിട്ട് വരില്ല. അപ്പൊ യുദ്ധം ചെയ്യണം, പക്ഷെ അതിന്റെ ഫലം ആഗ്രഹിക്കാതെ ഫലം ആഗ്രഹിക്കാതെ ആയിരിക്കണം നീ യുദ്ധം ചെയ്യേണ്ടത് എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. യുദ്ധത്തിന് വേണ്ടി മാത്രം യുദ്ധം ചെയ്യുക. അപ്പൊ പാപമല്ലേ എന്ന് ചോദിച്ചില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ പാപമേൽക്കേണ്ടതായിട്ട് വരില്ല. അതായത് നീ ഇപ്പൊ വിചാരിക്കാണ് ദുര്യോധനൻ എന്നെ കുറെ ഉപദ്രവിച്ചിട്ടുള്ള വ്യക്തിയാണ്, അങ്ങനെ ദുര്യോധനോട് വൈരാഗ്യ ബുദ്ധിയോടെ നമ്മൾ ദുര്യോധനൻ തകർക്കണം എന്ന് വിചാരിച്ചാണ് യുദ്ധം ചെയ്യണമെങ്കിൽ സ്വാഭാവികമായിട്ട് എന്ത് വരും? പാപമേൽക്കേണ്ടതായിട്ട് വരും. പക്ഷെ ഇതെന്റെ ഒരു കടമയാണ്, ഞാനൊരു ക്ഷത്രിയൻ ആയതുകൊണ്ട് ക്ഷത്രിയന്റെ ധർമ്മമാണ് യുദ്ധം ചെയ്യുക എന്ന് വിചാരിച്ചുകൊണ്ട് ഒന്നും ഏൽക്കാതെ യുദ്ധം ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല? അവിടെ പാപമേൽക്കേണ്ടതായിട്ട് വരില്ല എന്നിവിടെ ഭഗവാൻ പറയാണ്. ഇനി എങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്? കൃഷ്ണാവബോധത്തോടൊപ്പം ചെയ്യുകയാണെങ്കിലോ നമുക്ക് അതിന്റെ ഫലം ഒട്ടും അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. എങ്ങനെയാ? നേഹാഭിക്രമിനാശോസ്തി പ്രത്യവായോന വിദ്യതേ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. നഷ്ടമോ ലാഭമോ യുദ്ധമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. ഇവിടെ എന്താ പറഞ്ഞത്? നഷ്ടമോ ലാഭമോ യുദ്ധമത്തില്ല, ചെറിയൊരു മുന്നേറ്റം പോലും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. അപ്പൊ ഇവിടെ കൃഷ്ണാവബോധത്തോടെ കർമ്മം ചെയ്യുന്നതിനെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. ഇപ്പൊ നമ്മള് ഫസ്റ്റ് ആത്മാവിനെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോ ജ്ഞാനയോഗം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മള് എന്താണ് സ്വർഗത്തിൽ പോകുന്നതിനെ കുറിച്ച് അല്ലെ നമ്മൾ പറഞ്ഞു. കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് സ്വർഗത്തിലേക്ക് പോകാം. അതെല്ലാം വെച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് എന്താണ്? വീണ്ടും ഇവിടെ തന്നെ
രാജ്യം ഭരിക്കാനായിട്ട് ഹരേ കൃഷ്ണ എന്തെങ്കിലും ഹരേ കൃഷ്ണ ഇല്ല അല്ലേ? ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടോ എല്ലാവർക്കും? കൂടുണ്ടോ? ഇടയ്ക്ക് ബ്രേക്ക് ആകുന്നു. ഇടയ്ക്ക് ബ്രേക്ക് ആവുന്നുണ്ട്. അയ്യോ എന്നത് പറയട്ടെ നിങ്ങൾ. ഞാനെന്നാ വീഡിയോ ഓഫ് ചെയ്തേക്കട്ടെ കേട്ടോ. ചിലപ്പോ നെറ്റിന്റെ പ്രോബ്ലം ആയിരിക്കും ഇവിടെ. കുഴപ്പമില്ല, കണ്ടിന്യൂറ്റി ഉണ്ട്. ഇടയ്ക്ക് ബ്രേക്ക് ആവുന്നു മാത്രം. ഇപ്പൊ ക്ലിയർ ആണോ? ഇപ്പൊ ഓക്കെ ആണോ എന്ന് പറഞ്ഞു കേട്ടോ. ഓക്കെയാണ്. ഇപ്പൊ ഓക്കെ. ശരി, അങ്ങനെ നെറ്റ് പ്രോബ്ലം ഉണ്ടെങ്കിൽ എന്നോട് പറയണം. ചിലപ്പോ വീഡിയോ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഇതിൽ കിട്ടുമല്ലോ. അപ്പൊ അതുകൊണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഇപ്പൊ നമ്മള് ഒന്ന് ഫസ്റ്റ് നമ്മള് ആ എന്താണ് ജ്ഞാനയോഗത്തിലൂടെ എന്ത് പറഞ്ഞു കൊടുത്തു? ഭഗവാൻ അർജുനന് അറിവ് കൊടുത്തു. നമ്മള് ശരീരമല്ല ആത്മാവാണെന്ന് പറഞ്ഞു കൊടുത്തു. കർമ്മയോഗത്തിലൂടെ നമ്മൾ എന്ത് പറഞ്ഞു കൊടുത്തു? അർജുനന് കർമ്മം ചെയ്യാനായിട്ട് അല്ലെ? നമ്മൾ പറഞ്ഞു ഒരു ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് അർജുനന് പാപമേൽക്കാതെ കർമ്മം ചെയ്യാനായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നിനക്ക് എന്ത് സാധിക്കും എന്ന് പറഞ്ഞു? കർമ്മം ചെയ്തു കഴിഞ്ഞാൽ ഒന്നുകിൽ നിനക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? രാജ്യം ഭരിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ നിനക്ക് സ്വർഗം പോകാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞു കൊടുത്തു. ഇനി ഭക്തിയോഗത്തെ കുറിച്ച് പറയാണ് ഭഗവാൻ ഇവിടെ. ഭക്തിയോഗത്തിലേക്ക് കടക്കാണ് ചെയ്യുന്നത്. അപ്പൊ ചെയ്യുന്നത് എങ്ങനെ ചെയ്യണം? ഭഗവാന്റെ സന്തോഷത്തിനായിട്ട് ചെയ്തു കഴിഞ്ഞാല് ഏറ്റവും ചെറിയൊരു കാര്യം ചെയ്താൽ പോലും അതെന്താണ്? നമുക്ക് അതിന്റെ ഫലം ലഭിക്കുമെന്ന് പറയണം. ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യാം, ഭഗവാനെ സന്തോഷിപ്പിക്കാനായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു കാര്യം ചെയ്താൽ പോലും, ചെറിയൊരു കാര്യത്തിന് പോലും ഫലം ലഭിക്കുമെന്നാണ് ഇവിടെ മൂന്നാമത്തെ കാര്യം. നമ്മളിപ്പോ ഭക്തിയോഗത്തെ കുറിച്ച് പറയണം. അപ്പൊ ഇവിടെ ശ്ലോകം ഏതാ പറയണത്? നേഹാഭിക്രമിനാശോസ്തി പ്രത്യവായോന വിദ്യത്തെ സ്വൽപമപ്യസ്യ ധർമ്മസ്യ ത്രായത്തെ മഹതോ ഭയാത്. നഷ്ടമോ ലാഭമോ ഈ ഉദ്യമത്തിലില്ല. ഈ വഴിക്കുള്ള ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷ നൽകുന്നു. ഇവിടെ നമുക്കത് മനസ്സിലാക്കാനായിട്ടൊരു ഉദാഹരണം അണ്ണാറക്കണ്ണനാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതായത് സേതുബന്ധനം നടത്തുന്ന സമയത്ത്, ശ്രീരാമസ്വാമിയായിട്ട് ഭഗവാൻ അവതരിച്ച സമയത്ത്, സേതുബന്ധനം നടത്തുന്ന സമയത്ത് എല്ലാവരും സഹായിക്കാണ് ശ്രീരാമസ്വാമിയെ. അപ്പോ അണ്ണാറക്കണ്ണൻ എന്താ ചെയ്യുന്നത് തന്നെ കൊണ്ടായ പോലെ അണ്ണാറക്കണ്ണനെ സഹായിക്കും ശ്രീരാമസ്വാമി. എങ്ങനെയാണ്? സമുദ്രത്തിൽ പോയിട്ട് നനയും, മുങ്ങുമ്പോ എന്താണ്? മുഴുവനും മേല് നനയും. എന്നിട്ട് വന്നിട്ട് മണലിൽ വന്നിട്ട് ഉരുളും. അപ്പോ മേല് മുഴുവനും ആ മണല് പറ്റി പിടിക്കുമ്പോ എന്നിട്ട് വീണ്ടും പോയിട്ട് സമുദ്രത്തിൽ മുങ്ങുമ്പോ എന്താണ്? അത്രയും മണല് വീണ്ടും സമുദ്രത്തിൽ പോകും അല്ലെ? അങ്ങനെ സഹായിക്കാനായിട്ട് ഒരു സ്വൽപമപ്യസ്യ ധർമ്മസ്യ എന്നാ പറയണത്. നമ്മൾ ചെയ്യുന്ന ചെറിയൊരു കർമ്മം പോലും സാധിക്കും. നമ്മുടെ മഹാഭയങ്ങളിൽ നിന്ന് നമ്മളെ ഭഗവാൻ കാത്തു രക്ഷിക്കും. അതാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുക. ഭഗവാന് വേണ്ടിയിട്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ടാവില്ല? പാപമേൽക്കേണ്ടതായിട്ട് വരില്ല. അപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ഭഗവാനെ സന്തോഷിപ്പിക്കാൻ അല്ലെങ്കിൽ ഭഗവാന് വേണ്ടി ചെയ്തു കഴിഞ്ഞാല് നമുക്ക് അവിടെ ഒരിക്കലും എന്ത് വേണ്ടി വരില്ല? നമുക്ക് അതിന്റെ ഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നില്ല. മാത്രമല്ല നമുക്ക് മഹാഭയങ്ങളിൽ നിന്ന് പോലും നമ്മളെ രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കുകയും ചെയ്യും, മോചനം നൽകുകയും ചെയ്യും നമുക്ക്. അതാണ് രക്ഷ നൽകുകയും ചെയ്യുന്നതാണ് നമ്മൾ ഇതില് പറയുന്നത്. ചെറിയൊരു കാര്യം ചെയ്താൽ പോലും. ഇപ്പൊ 3 യോഗത്തെ കുറിച്ച് ഇപ്പൊ ഇവിടെ പറഞ്ഞു. അതിനുശേഷം ഇനി എന്താ പറയണത് ഇവിടെ? അതിന്റെ ബാക്കി പറയാണ്. വ്യവസായാത്മിക ബുദ്ധി രേഖേഹ കുരു നന്ദന ബഹുശാഖ ഹന്യന്താശ്ച ബുദ്ധയോ വ്യവസായിനാം. ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്, ലക്ഷ്യവും ഒന്ന് മാത്രം. ഗുരുനന്ദന ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതാണ്. അപ്പൊ ഈ വഴിക്ക് പോകുന്നവരെങ്ങനെയാണ്? നിശ്ചയദാർഢ്യമുള്ളവരാണ്. ആരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്? ഈ കൃഷ്ണാവബോധത്തില് ഭഗവത് ഭക്തിയോടെ സേവനം ചെയ്യുന്നവരെ, പ്രവർത്തിക്കുന്നവരെ കുറിച്ച്, ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്നവരെ കുറിച്ചാണ് പറയുന്നത്. അവരുടെ വഴി എന്ന് പറയുന്നത് നിശ്ചയദാർഢ്യമുള്ളവരായിരിക്കും, ലക്ഷ്യം ഒന്ന് മാത്രം. ഇതില്ലാത്തവരുടെ ആണെങ്കിലോ ബുദ്ധി പല ശാഖകളോട് കൂടിയതായിരിക്കും അവരുടെ ബുദ്ധി. അർജുനൻ എന്ന് പറഞ്ഞല്ലോ ദൃഢനിശ്ചയമുള്ള ഒരു വ്യക്തിയാണ്. അല്ലാത്തവരുടെ ബുദ്ധി പല ശാഖകളിലായിരിക്കും. എന്നിട്ട് ഭഗവാൻ എന്താ പറയണത്? ഭോഗൈശ്വര്യ പ്രസക്താനാം തയാബഹൃത ചേതസ വ്യവസായാത്മിക ബുദ്ധി സമാധൗന വിധീയതേ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവയിൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവം ഭഗവത് സേവനം നടത്താൻ വേണ്ട നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. അപ്പൊ
ഭൗതികമായ ഐശ്വര്യത്തില് സുഖാനുഭവങ്ങളില് ഒക്കെ ആസക്തി ഉണ്ടായി കഴിഞ്ഞാല് അതിനെ കൊണ്ട് പരിഭ്രാന്തരായി കഴിഞ്ഞാല് നമുക്ക് ഒരിക്കലും എന്ത് സാധിക്കില്ല, ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ടുള്ള നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. നമുക്ക് ഭൗതികമായ കാര്യങ്ങളിൽ ആസക്തി വന്നു കഴിഞ്ഞാല് നമുക്ക് ഭഗവത് സേവനം നന്നായിട്ട് ചെയ്യാൻ സാധിക്കില്ല. കാരണം നമ്മുടെ ആസക്തി മുഴുവൻ എന്തിലാണ്, ഭൗതികമായ വിഷയങ്ങളിലായിരിക്കും ഉണ്ടാകുന്നത്. അപ്പൊ നമ്മുടെ ശ്രദ്ധ മുഴുവനും അതിലേക്കിരിക്കും. അപ്പൊ നമുക്ക് ഭക്തിപൂർവ്വം ഭഗവത് സേവനം ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. ധ്യായതോ വിഷയാൻ പുംസ സ്വംഗസ്തേഷൂപജായതേ സംഗസംജായതേ കാമ കാമാത് ക്രോധാഭിജായതേ. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉണ്ടാകുന്നു. അപ്പോ നമുക്ക് ആദ്യം എന്താ സംഭവിക്കുന്നത്, ഇന്ദ്രിയ വിഷയങ്ങളാണ് വരുന്നത്. ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിക്കും. ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതിലെടുത്ത് വന്നുകൊണ്ടിരിക്കും, ആസക്തി ഉണ്ടായിക്കൊണ്ടിരിക്കും. ആസക്തിയിൽ നിന്ന് നമുക്ക് എന്ത് വരും, കാമം വരും. കാമത്തിൽ നിന്ന് നമുക്ക് ക്രോധം വരും. കാമം എന്ന് വെച്ചാല് നമുക്ക് ആഗ്രഹങ്ങൾ വരും. ആഗ്രഹത്തിൽ നിന്ന് നമുക്ക് എന്ത് വരും, ക്രോധവും വരും. നമുക്ക് ദേഷ്യം വരും. അപ്പൊ അതിന്റെ കാരണം എവിടെ നിന്ന് തുടങ്ങുന്നത്, ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നാണ് നമുക്കിത് തുടങ്ങുന്നത്. നമുക്കൊരു ഉദാഹരണം പറയാനായിട്ട് അടുത്തതായിട്ട് പറയാം. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതിനോട് ആസക്തി ഉണ്ടാകും. അങ്ങനെ ആസക്തി ഉണ്ടാകുമ്പോ, ആസക്തി എന്ന് വെച്ചാൽ ഭയങ്കര ആഗ്രഹം, അതിയായിട്ടുള്ള ആഗ്രഹം ഉണ്ടാകും. അപ്പൊ നമുക്ക് അതിനോട് കാമം, ആഗ്രഹം വരും. ആഗ്രഹം നടക്കാതെ വരുമ്പോ നമുക്ക് എന്ത് വരും, ക്രോധം വരും, ദേഷ്യം വരും. നമുക്ക് ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹ സ്മൃതി വിഭ്രമഃ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ക്രോധത്തിൽ നിന്ന് സമ്മോഹവും, സമ്മോഹത്തിൽ നിന്ന് ഓർമ്മപ്പിഴവും, അതിൽ നിന്ന് ബുദ്ധിനാശവും, ബുദ്ധിനാശത്തിൽ നിന്ന് ഭൗതികതയുടെ കയറ്റത്തിലേക്ക് വീണ് നാശവും പ്രാപിക്കും. അപ്പൊ ക്രോധം വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് വരും, സമ്മോഹം വരും. സമ്മോഹം എന്ന് വെച്ചാല് വ്യാമോഹം. വ്യാമോഹം എന്ന് വെച്ചാൽ ശരി തെറ്റേതാണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥ. അതിൽ നിന്ന് നമുക്ക് ഓർമ്മപ്പിഴവ് വരും. ഓർമ്മപ്പിഴവിൽ നിന്ന് ബുദ്ധിനാശം, ബുദ്ധിനാശത്തിൽ നിന്ന് സർവനാശം സംഭവിക്കും. നമുക്ക് ആദ്യം സംഭവിക്കുന്ന എന്താണ്, ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും. നമ്മള് ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിക്കലാണ് നമുക്ക് ആദ്യം നടക്കുന്നത്. അതായത് നമ്മളിപ്പോ ഒരു കാറ് മേടിക്കണം വിചാരിക്കാം. നമ്മള് വലിയൊരു വണ്ടി മേടിക്കണം വിചാരിക്കുകയാണ്. അപ്പൊ നമ്മൾ ആ കാറ് മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ആഗ്രഹിക്കുകയാണ്. അപ്പൊ നമ്മൾ മൊബൈൽ എടുത്തിട്ട് ആ കുറെ കാറുകളുടെ പിക്ചറുകളൊക്കെ ഇങ്ങനെ നോക്കി, അതിന്റെ സ്പെസിഫിക്കേഷൻ ഒക്കെ നോക്കി, അതിന് എന്തൊക്കെ പ്രത്യേകതകളുണ്ട് അതൊക്കെ ഇങ്ങനെ പല കമ്പനികളെ കാറുകൾ എടുത്ത് കമ്പയർ ചെയ്ത് നോക്കി ഇരിക്കുമ്പോൾ നമുക്ക് അതിനോട് ആസക്തി ഉണ്ടായിരിക്കും. നമ്മളപ്പോ വിഷയം എവിടെ നിന്നാ തുടങ്ങണം, ഇന്ദ്രിയ വിഷയമാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. കാറ് മേടിക്കണം, അതാണ് നമ്മുടെ ആഗ്രഹം. ഇന്ദ്രിയത്തിന്റെ ആഗ്രഹം കാറ് മേടിക്കുക എന്നുള്ളതാ. അങ്ങനെ അതിനോട് നമുക്ക് ആസക്തി ഉണ്ടാവും. അതിങ്ങനെ കുറെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതിനോട് ആസക്തി ഉണ്ടാവും, ആഗ്രഹം ഉണ്ടാവും. ആസക്തി വന്നു. ആസക്തിയിൽ നിന്ന് നമുക്ക് എന്ത് വരും, കാമം, ആഗ്രഹം വരും. അത് മേടിക്കണം എന്ന് തോന്നും. അത് കഴിഞ്ഞപ്പോഴാണ് അതിന്റെ പൈസ നോക്കുമ്പോ ഭയങ്കര വിലയാണ് ആ കാർ മേടിക്കാനായിട്ട്. നമ്മളിൽ അത്രയും പൈസ ഇല്ല. അപ്പൊ നമുക്ക് എന്ത് വരും, നമുക്ക് എന്താ വരാ, ക്രോധം വരും, ദേഷ്യം വരും. കാരണം നമ്മൾ ആഗ്രഹം, ഇന്ദ്രിയ വിഷയങ്ങളാണ് അവിടെ തുടങ്ങുന്നത്, കാറ്. അപ്പൊ അത് നമുക്ക് ആസക്തി വന്നു. ആസക്തിയിൽ നിന്ന് കാമം വന്നു. കാമത്തിൽ നിന്ന് നമുക്ക് അത് മേടിക്കാൻ പറ്റാതെ വരും. അത്രയും പൈസ ഇല്ല എന്ന് കാണുമ്പോൾ നമുക്ക് എന്ത് വരും, ക്രോധം വരും. ക്രോധം വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് വരും, സമ്മോഹം, ഓർമ്മപ്പിഴവ് വരും. അതായത് ശരിയും തെറ്റും മനസ്സിലാക്കാൻ പറ്റാത്ത നമുക്ക് അവസ്ഥ വരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് വരും, ഓർമ്മപ്പിഴവിൽ നിന്ന് ബുദ്ധിനാശം, ബുദ്ധിനാശത്തിൽ നിന്ന് സർവനാശം സംഭവിക്കും. അതാണ് സംഭവിക്കുക. അപ്പൊ ഫസ്റ്റ് നമുക്ക് ഇത് എവിടെ തുടങ്ങുന്നത്, എവിടെ നിന്നാണ് ഇതൊക്കെ തുടങ്ങുന്നത്, ഇന്ദ്രിയ ഇന്ദ്രിയ സുഖങ്ങളിൽ നിന്ന് വിഷയങ്ങളിൽ നിന്ന് ാണിത് തുടങ്ങുന്നത് അല്ലെ. നമ്മളിപ്പോ ഒരു സാരി മേടിക്കണം വിചാരിച്ചാൽ എന്തായാലും നമ്മളതിങ്ങനെ ആഗ്രഹിച്ച് നമ്മൾ അതിനെ കുറിച്ച് കുറെ നോക്കി. അപ്പൊ അത് തുടങ്ങുന്നത് നമ്മുടെ ഇന്ദ്രിയ വിഷയങ്ങളാണ്. ഇതൊക്കെ നമുക്ക് തുടങ്ങുന്നത്. അപ്പൊ ലാസ്റ്റ് നമുക്ക് എവിടെ വന്നിട്ട് അവസാനിക്കുന്നത്, നമ്മളെ സർവനാശത്തിൽ വന്നിട്ടാണ് ഇതൊക്കെ അവസാനിപ്പിക്കുന്നത്. അപ്പൊ ഇത് കാരണം ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ കാരണം. അപ്പൊ നമ്മൾ ലാസ്റ്റ് എന്താവും, പൊട്ടിത്തെറിക്കും. പ്രഷർ കുക്കർ പൊട്ടിത്തെറിക്കുന്ന പോലെ നമ്മൾ പൊട്ടിത്തെറിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാനീന്ദ്രിയൈശ്വരൻ ആത്മവശ്യർ വിധേയാത്മാ പ്രസാദാമധിഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തി ഭഗവാനെ പൂർണ്ണമായും
ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭിക്കും. അപ്പൊ ഈ രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായിട്ട്, രാഗദ്വേഷം എന്ന് വെച്ചാല്, രാഗം എന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങള്, ദ്വേഷം എന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങള്. അപ്പൊ നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങള് രണ്ടും ഉണ്ടാവും അല്ലെ, ഇഷ്ടമായതുണ്ടാവും ഇഷ്ടമില്ലാത്തതായിട്ടുണ്ടാവും. അതിൽ നിന്ന് സ്വതന്ത്രരാകുക. അതായത് നമുക്ക് ഇഷ്ടവും വേണ്ട അനിഷ്ടവും വേണ്ട, നമുക്കൊന്നുമില്ല, നമുക്ക് ഇന്നത് ഇഷ്ടം ഇന്നത് ഇഷ്ടമില്ല എന്നൊന്നുമില്ല. ആ രണ്ടിൽ നിന്ന് വിമുക്തനായിട്ട് നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ പൂർണ്ണ സ്വാതന്ത്ര്യം നമുക്ക് ലഭിക്കും. ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ മാറ്റി നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം നമുക്ക് ലഭിക്കും. നാസ്തി ബുദ്ധിര യുക്തസ്യ നാച യുക്തസ്യ ഭാവന നച ഭാവയത ശാന്തിരശാന്തസ്യ കുതസുഖം. പരമപുരുഷനുമായി ബന്ധപ്പെടാത്തവന് ദിവ്യ ബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധിക്കില്ല. സമാധാനമില്ലെങ്കിൽ സുഖം എവിടെ? അപ്പൊ പരമപുരുഷനുമായിട്ട് ബന്ധപ്പെടാത്തവൻ എന്ത് കിട്ടില്ല? ദിവ്യ ബുദ്ധിയോ ഉറച്ച മനസ്സൊന്നും ലഭിക്കില്ല. അപ്പൊ അതില്ലെങ്കിൽ നമുക്ക് ഒരിക്കലും എന്തുണ്ടാവില്ല? സമാധാനം ഉണ്ടാവില്ല. സമാധാനം കൈവരിക്കാനായിട്ടില്ലെങ്കിൽ, സമാധാനം ഇല്ലെങ്കിൽ സുഖം ഉണ്ടാവില്ല. അപ്പൊ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാന്ന് വെച്ചാൽ കൃഷ്ണാവബോധത്തിൽ വരുമ്പോഴാണ് നമുക്ക് വരുന്നത് എന്ത്? ഉറച്ച ബുദ്ധി മനസ്സൊക്കെ ലഭിക്കുന്നത്. അതെങ്ങനെയാണ് കിട്ടുന്നത്? തസ്മാദസ്യ മഹാബാഹോ നിഗ്രഹീതാനി സർവശഃ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിത. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ, ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ ശ്രമിക്കുന്ന ആളെ നമുക്ക് എന്ത് പറയാം? സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാം. ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള വ്യക്തിയാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക അഥവാ കൃഷ്ണാവബോധത്തിൽ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ശത്രുക്കളെ ഒതുക്കുന്നത് കൂടുതൽ ശക്തി കൊണ്ടാണല്ലോ. ഇന്ദ്രിയങ്ങളെ മനുഷ്യ പ്രയത്നം കൊണ്ട് ഒതുക്കാനാവില്ല. അതിന് അവയെ ഭഗവത് സേവനത്തിൽ എപ്പോഴും ഏർപ്പെടുത്തുക മാത്രമാണ് ഉപയോഗം. അപ്പൊ നമ്മള് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ നമുക്ക് എങ്ങനെ സാധിക്കുള്ളൂ? നമ്മള് അടങ്ങി ഒതുങ്ങിയിരിക്കാൻ പറഞ്ഞ ഇന്ദ്രിയങ്ങൾക്ക് ഇരിക്കാൻ സാധിക്കില്ല. ഇന്ദ്രിയങ്ങൾക്ക് എപ്പോഴും എന്താണ്? എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടൊക്കെ ഇരിക്കും ഇന്ദ്രിയങ്ങള്. അപ്പൊ നമ്മള് അറിയാതെ അതിനെ കൃഷ്ണാവബോധത്തിൽ മുഴുകുക. കൃഷ്ണാവബോധത്തില് അതിനെ മുഴുക വഴി മാത്രമേ നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുള്ളൂ. കാരണം ശത്രുക്കളെ ഒതുക്കുന്നത് കൂടുതൽ ശത്രു കൊണ്ടാണല്ലോ എന്നാണ് പറയുന്നത്. അപ്പൊ ഇന്ദ്രിയങ്ങൾ നമുക്ക് എങ്ങനെ സാധിക്കും? ഭഗവാന്റെ സേവനത്തിൽ നമ്മൾ എപ്പോഴും ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെ നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധം കൊണ്ട് വേണം സ്ഥിതപ്രജ്ഞനാകാനെന്നും വിശ്വാസനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പരിശീലിക്കേണ്ടതാണ് ഈ കലയെന്നും അറിയാവുന്ന ഒരാൾ സാധകൻ അല്ലെങ്കിൽ മുക്തിക്ക് യോഗ്യനായവൻ എന്ന് വിളിക്കപ്പെടുന്നു. അപ്പോ ഈ സ്ഥിതപ്രജ്ഞനാകണമെങ്കിൽ നമുക്ക് എങ്ങനെ സാധിക്കുള്ളൂ? കൃഷ്ണാവബോധം കൊണ്ടേ നമുക്ക് സാധിക്കുള്ളൂ. കൃഷ്ണാവബോധം കൊണ്ടാണ് ഒരു വ്യക്തിക്ക് സ്ഥിതപ്രജ്ഞനാകാനായിട്ട് സാധിക്കുന്നത്. ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പരിശീലിക്കേണ്ടതാണ് ഈ കല. അത് അറിയുന്ന ഒരാൾക്ക് എന്താണ്? യോഗ്യനായവൻ എന്ന് വിളിക്കുന്നു. അങ്ങനെയുള്ള വ്യക്തിയാണ് യോഗ്യനായവൻ എന്ന് വിളിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रेमानंदे, हरि हरि बोल. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക്. അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പറയാം. ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ അല്ലെ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? പരമാത്മ സാക്ഷാത്കാരത്തിന്റെ 3 ഭാവങ്ങള്. ബ്രഹ്മം, ബ്രഹ്മം, ഭഗവാൻ, ബ്രഹ്മസാക്ഷാത്കാരം, പരമാത്മ സാക്ഷാത്കാരം, ഇതെല്ലാം വീഡിയോ കോപ്പി വെച്ചിരിക്കുന്ന ആരുമില്ലല്ലോ ഇവിടെ. 3-5 പേരെ കാണുന്നുള്ളല്ലോ. ഞാൻ പോയോ എല്ലാവരും? അലേകാലായോ? സമയായോ എല്ലാവരുടെയും? മാതാജിനെ കാണും. സമയം ലേറ്റ് ആയി ഇല്ല. ഇന്ന് രണ്ടാമത്തെ അധ്യായം കുറച്ച് കൂടുതലാണ് പറഞ്ഞത്. ഭഗവാൻ എന്ന വാക്കിനെ നിർവചിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ആരാണ്? സൗന്ദര്യം, സമ്പത്ത്, കീർത്തി,
സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം. ആരാണ് നിർവചനം കൊടുത്തത്? ആരാണ്? പരാശര മുനി. പരാശര മഹർഷി. ഈ ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. സാധാരണ പരാശര മഹർഷിയുടെ പേര് പറയാൻ കിട്ടാറില്ല ആർക്കും. ഇത് പറയും, അത് ആരാണെന്ന് പറയാറില്ല. ഏതൊക്കെയാണ്? സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം. ഈ 6 ഗുണങ്ങളാണ് ഭഗവാൻ എന്ന വാക്കിന് പരാശര മഹർഷി നടത്തിയിരിക്കുന്ന നിർവചനം. അർജുനൻ ഭഗവാനെ ഗുരുവായിട്ട് സ്വീകരിക്കുന്ന ശ്ലോകം ഏതാണ്? 2:7. 2:7. ശ്ലോകം 2:13 എന്തിനെ പറ്റിയാണ് ഭഗവാൻ പറയുന്നത്? 13. ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്ക് കടക്കുന്നത് വരെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ സംഭ്രമമാവുന്നില്ല. ഇല്ല. അതായത് അവിടെ ആരെ കുറിച്ചാണ് പറയുന്നത്? ഭഗവാൻ ആത്മാവിനെ കുറിച്ചാണ് അവിടെ പറയുന്നത്. ഭൗതിക ശരീരം നിർമ്മിച്ചിരിക്കുന്നത് എന്തെല്ലാം കൊണ്ടാണ്? പഞ്ചഭൂതങ്ങൾ. ഏതൊക്കെയാണ്? ഭൂമി, ജലം, ആകാശം. ആത്മാക്കൾ എത്ര തരം ഉണ്ട്? 84 ലക്ഷം. 84 ലക്ഷം ജീവാത്മാക്കള്. 2:14 പറയുന്ന ശ്ലോകത്തിന് ഭഗവാൻ അർജുനൻ പറഞ്ഞ ഏത് കാരണത്തിനുള്ള ഉത്തരം ഭഗവാൻ കൊടുക്കുന്നത്? ഭൗതിക സുഖാനുഭവം. എന്താ പറഞ്ഞ ഭഗവാൻ പറഞ്ഞ ഉത്തരം എന്താണ് അവിടെ? ഭൗതികമായ സുഖങ്ങള് നിമിഷം കൊണ്ട് നശിക്കുന്നതാണ്. പുറകെ പോകരുത്. അതിന്റെ പുറകെ പോകണ്ട. ശരീരം നശിച്ചാൽ ആത്മാവായി പഠിക്കാനായിട്ട് പറഞ്ഞല്ലേ? ഈ സുഖവും ദുഃഖവും എന്ന് പറഞ്ഞത് മാറി മാറി വന്നുകൊണ്ടിരിക്കും. എപ്പോഴും ദുഃഖം ഉണ്ടാവില്ല. നമ്മൾ എന്ത് പറയും? എനിക്ക് മാത്രം ദുഃഖം വരുള്ളൂ, എനിക്ക് മാത്രം വരുള്ളൂ ഭഗവാൻ ഇങ്ങനെയൊക്കെ എന്ന് പറയും നമ്മൾ, അല്ലെ? പക്ഷെ ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാം, ഭഗവാൻ പറയുന്നത് അങ്ങനെയാണ്. ഒരാൾക്ക് മാത്രം ഭഗവാൻ ദുഃഖം കൊടുക്കുന്നില്ല, ഒരാൾക്ക് മാത്രം ഭഗവാൻ സുഖം കൊടുക്കുന്നില്ല. ഇത് എല്ലാവർക്കും മാറി മാറി വന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. സ്ഥിരമായിട്ട് ആർക്കും ദുഃഖമില്ല, സ്ഥിരമായിട്ട് ആർക്കും സുഖമില്ല. പക്ഷെ സുഖം വരുമ്പോ നമ്മൾ ആരൊന്നും മിണ്ടില്ല, ദുഃഖം വരുമ്പോ നമ്മൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക, എനിക്ക് മാത്രമാണ് ദുഃഖം എന്ന്. ഇല്ലേ? അങ്ങനെയല്ലേ നമ്മൾ പറയാ? ഭഗവാൻ പറയുന്നത് എന്താണ്? സഹിക്കാൻ പഠിക്കാനാ പറയണത്. അത് നമ്മളോട് ഭഗവാൻ പറയണത് അങ്ങനെ. അതാണ് പറയണത്. ഈ പറഞ്ഞ നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കണം എന്ന് ആദ്യമേ തന്നെ പറയാൻ കാരണം അതുകൊണ്ടാണ്. നമ്മൾ ചില സ്ഥലത്ത് കണ്ണടയ്ക്കും, ചില നമ്മൾ ശ്രദ്ധിക്കും. അപ്പൊ പറയുന്നത് അങ്ങനെയാണ്. ഇതിനെ സഹിക്കാൻ പഠിക്കണം, സുഖ ദുഃഖങ്ങള്. പിന്നെ ആത്മാവിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ആത്മാവിന് മരണങ്ങളില്ല, ആയുധങ്ങൾ കൊണ്ട് മുറിക്കാനാവില്ല, അഗ്നി കൊണ്ട് ദഹിപ്പിക്കാൻ പറ്റില്ല, ദഹിപ്പിക്കാനോ നനയ്ക്കാനോ ഉണക്കാനോ കഴിയില്ല. ഇല്ല. നിലനിൽക്കുന്നത് ശാശ്വതമാണ്. അതെ, ഒരിക്കലും മരണമില്ല. ഒരിക്കലും മരണമില്ലാത്തവനാണ്, അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്, പ്രാചീനനാണ്. ആയുധങ്ങൾ കൊണ്ട് സാധിക്കില്ല, വെള്ളം കൊണ്ട് നനയ്ക്കാൻ സാധിക്കില്ല, അഗ്നി കൊണ്ട് ദഹിപ്പിക്കാൻ സാധിക്കില്ല, ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല, അല്ലെ? ആത്മാവെന്ന് വെച്ചാല് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഇതൊക്കെ നമുക്ക് ശരീരത്തിനെ പറ്റും, പക്ഷെ ആത്മാവിനെ പറ്റില്ല. സമൂഹം എന്ന് വെച്ചാൽ എന്താണ്? ബുദ്ധി നശിച്ച അവസ്ഥ, മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥ. ദേഷ്യം വന്നിട്ട് കണ്ണ് കാണാൻ പറ്റാത്ത അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ടില്ല നമ്മൾ പറയുന്ന കാര്യമാണ്, അല്ലെ? നമ്മൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ. നമുക്ക് ദേഷ്യം വന്നിട്ട് ക്രോധത്തിന് വന്ന് നമുക്ക് എന്ത് വരും? കണ്ണ് കാണാൻ പറ്റാത്ത അവസ്ഥയിൽ വരും നമ്മള്, ഇല്ലേ? അങ്ങനെ വന്ന് ശരിയും തെറ്റും മനസ്സിലാവാത്ത അവസ്ഥ, മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥ. അതാണ് സമൂഹം. സ്ഥിതപ്രജ്ഞൻ ആരാണ്? ഇന്ദ്രിയങ്ങളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവൻ.